നമുക്ക് പ്രാർത്ഥിക്കാം. യഹോവേ, നിന്റെ ചട്ടങ്ങളുടെ വഴി എന്നെ ഉപദേശിക്കണമേ, ഞാനത് അവസാനത്തോളം പ്രമാണിക്കും. ഞാൻ നിന്റെ ന്യായപ്രമാണം കാക്കേണ്ടതിനും അത് പൂർണ്ണ ഹൃദയത്തോടെ പ്രമാണിക്കേണ്ടതിനും എനിക്ക് ബുദ്ധി നൽകണമേ. ദുരാദായത്തിലേക്കല്ല, നിന്റെ സാക്ഷ്യങ്ങളിലേക്ക് തന്നെ എൻ്റെ ഹൃദയത്തെ തിരിക്കണമേ. വ്യാജത്തെ നോക്കാതെ വണ്ണം എൻ്റെ കണ്ണുകൾ തിരിച്ച് നിൻ്റെ വഴികളിൽ എന്നെ ജീവിപ്പിക്കണമേ. നിന്നോടുള്ള ഭക്തിയെ വർദ്ധിപ്പിക്കുന്നതായ നിൻ്റെ വചനം അടിയന് നിവർത്തിക്കണമേ. കർത്താവേ, ഈ വിശുദ്ധ ദിവസം ആരാധനയ്ക്കായി നിൻ്റെ മുൻപാകെ അടുത്തു വരുവാൻ ഈ ദേവാലയത്തിൽ ഞങ്ങൾക്കൊരുക്കിയ അവസരത്തിനായും ഇന്ന് ഭവനങ്ങളിലിരുന്നു കൊണ്ട് ഈ ആരാധന സംബന്ധിക്കുന്ന എല്ലാവർക്കായും സ്തോത്രം. ദൈവം തമ്പുരാനെ, ലോകം മുഴുവനും ഗ്രസിച്ചിരിക്കുന്ന ഈ മഹാമാരിയിൽ ഞങ്ങളാരും കലങ്ങിപ്പോകരുതേ, പതറിപ്പോകരുതേ. ദൈവത്തിൻ്റെ കൃപയിലും രക്ഷയിലും ആശ്രയിച്ചുകൊണ്ട് അതിജീവനത്തിൻ്റെ പാതയിലൂടെ മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി ധാരാളമായ ദൈവിക അനുഭവങ്ങൾ ഞങ്ങൾക്ക് തരണമേ, അനുഗ്രഹങ്ങൾ നൽകണമേ. ഭയപ്പെടാതെ നിൻ്റെ രക്ഷയിൽ സന്തോഷിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇടവകയെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ 42-ാമത് ഇടവക ദിനം കഴിഞ്ഞു. കർത്താവേ, ഒരു പുതിയ വർഷത്തിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. ഇന്ന് ഞങ്ങൾ പ്രവാസി സൺഡേ ആയി ആചരിക്കുന്നു, ആഘോഷിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, ഞങ്ങൾ പ്രിയപ്പെട്ടവർ അനേകർ ജോലിക്കായി, പഠനത്തിനായി, അതുപോലെ മൈഗ്രേറ്റ് ചെയ്ത് പ്രവാസ ജീവിതത്തിൽ കഴിയുന്നുണ്ടല്ലോ. എല്ലാ കുടുംബങ്ങളെയും എല്ലാ വ്യക്തികളെയും അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. തിരുനാമം മഹത്വപ്പെടണമേ. യേശു മശിഹായുടെ ധന്യനാമത്തിൽ അടിയങ്ങൾ യാചിക്കുന്നത് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. ക്രിസ്തീയ കീർത്തനങ്ങൾ 22-ാമത്തെ പാട്ട് നമുക്ക് ഒന്നിച്ച് ചേർന്ന് പാടാം. സർവമാനുഷ്യരെ പരലോ പാടി സന്തോഷത്തോടെ വന്നിച്ചിടുവിൻ, പാടി സന്തോഷത്തോടെ വന്നിച്ചിടുവിൻ. സേവിപ്പീനാനന്ദിച്ചവനെ ഗീതം ചേരോടു പാടി തൻ മുൻ വരുവിൻ, ഗീതം ചേരോടു പാടി തൻ മുൻ വരുവിൻ. സർവലോകനാഥൻ യഹോവ ഇതുചന്ദമോടാത്തു വന്നിച്ചിടുവിൻ, ഇതുചന്ദമോടാത്തു വന്നിച്ചിടുവിൻ. എത്ര കാരുണ്യശാലി പരൻ സത്യമെന്നുള്ളതെന്നറിവിൻ, സത്യമെന്നു തരേക്കുള്ളതെന്നറിവിൻ. ക്രിസ്തനും താതാത്മാക്കൾക്കുമേ നിത്യം കീർത്തിയുണ്ടാകല്ലേലുയാമി, നിത്യം കീർത്തിയുണ്ടാകല്ലേലുയാമി. പഴയ നിയമപാഠം കഴിഞ്ഞ് 95-ാമത്തെ ഗീതം പാടും.
ഒന്നാം പാഠഭാഗമായി പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ മോശ മിദ്യാനിലെ പുരോഹിതനും തൻ്റെ അമ്മായപ്പനുമായ യിത്രോവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നു. അവൻ ആടുകളെ മരുഭൂമിക്കപ്പുറത്ത് ദൈവത്തിൻ്റെ പർവ്വതമായ ഹോറേബ് വരെ കൊണ്ടുചെന്നു. അവിടെ യഹോവയുടെ ദൂതൻ ഒരു മുൾപടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി. അവൻ നോക്കിയാറെ മുൾപടർപ്പ് തീ പിടിച്ചു കത്തുന്നതും മുൾപടർപ്പ് വെന്തുകൊണ്ടിരിക്കുന്നതും കണ്ടു. മുൾപടർപ്പ് വെന്തു പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് മോശ പറഞ്ഞു. നോക്കേണ്ടതിന് അവൻ വരുന്നതും യഹോവ കണ്ടപ്പോൾ ദൈവം മുൾപടർപ്പിൻ്റെ നടുവിൽ നിന്ന് അവനെ മോശയെ മോശയെ എന്ന് വിളിച്ചു. അതിനവൻ ഇതാ ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഇങ്ങോട്ട് അടുക്കരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധഭൂമിയാകിയാൽ കാലിൽ നിന്ന് ചെരുപ്പഴിച്ചു കളക എന്ന് കൽപ്പിച്ചു. ഞാൻ അബ്രഹാമിൻ്റെ ദൈവം ഇസഹായ്ക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവമായ നിൻ്റെ പിതാവിൻ്റെ ദൈവമാകുന്നു എന്നു അവൻ അരുളി ചെയ്തു. മോശ ദൈവത്തെ നോക്കുവാൻ ഭയപ്പെട്ടു മുഖം മൂടി. യഹോവ അരുളി ചെയ്തത്, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിന് കഷ്ടത ഞാൻ കണ്ടു കണ്ടു. ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു. ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. അവരെ മിസ്രയീമിലുടെ കയ്യിൽ നിന്ന് വിടുവിപ്പാനും ആ ദേശത്ത് നിന്ന് നല്ലതും വിശാലമായ ദേശത്തേക്ക്, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക്, കനാനിയർ, ഹിത്യർ, അരോമിയർ, പെരിസ്യർ, ഹിവ്യർ, യബൂസിയർ എന്നിവയുടെ സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ഇസ്രായേൽ മക്കളെ നിലവിളി എൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നു. മിസ്രയീമേൽ അവരെ ഞെരുക്കുന്ന ഞെരുക്കവും ഞാൻ കണ്ടിരിക്കുന്നു. ആകയാൽ വരിക, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കും. മോശ ദൈവത്തോട്, ഫറവോൻ്റെ അടുക്കൽ പോകാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിപ്പാനും ഞാൻ എന്തുമാത്രമുള്ളൂ എന്ന് പറഞ്ഞു. അതിന് അവൻ, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ ജനത്തെ മിസ്രയീമിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഈ പർവ്വതത്തിങ്കൽ ദൈവത്തെ ആരാധിക്കുമെന്നുള്ളത് ഞാൻ നിന്നെ അയച്ചതിന് അടയാളമാകുമെന്ന് അവളി ചെയ്തു. മോശ ദൈവത്തോട്, ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ്റെ നാമം എന്തെന്ന് അവൻ എന്നോട് ചോദിച്ചാൽ ഞാൻ അവരോട് എന്തു പറയണം എന്ന് ചോദിച്ചു. അതിന് ദൈവം മോശയോട്, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നു എന്നുള്ളവൻ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് എന്നിങ്ങനെ ഇസ്രായേൽ മക്കളോട് പറയണം എന്ന് കൽപ്പിച്ചു. ഇനി ഒന്നാം പാഠം അവസാനിച്ചു.
ഇന്നിക്ക് രണ്ടാം പാഠഭാഗമായി നിശ്ചയിച്ചിരിക്കുന്നത് അപ്പോസ്തോലന്മാരുടെ പ്രവൃത്തികൾ 11:19-26. The Acts of Apostles, chapter 11, verses 19 to 26. സ്തേഫാനോസ് നിമിത്തം ഉണ്ടായ ഉപദ്രവം ഹേതുവാൽ ചിതറിപ്പോയവർ യഹൂദന്മാരോടല്ലാതെ മറ്റാരോടും വചനം സംസാരിക്കാതെ ഫോയിനിക്യ, കുപ്രോസ്, അന്ത്യോക്യ എന്നീ പ്രദേശങ്ങളോളം സഞ്ചരിച്ചു. അവരിൽ ചിലർ കുപ്രോസ്കാരും കുറേനക്കാരുമായിരുന്നു. അവർ അന്ത്യോക്യയിലെത്തിയ ശേഷം യവനന്മാരോട് കർത്താവായ യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു. കർത്താവിൻ്റെ കൈ അവരോട് കൂടെ ഉണ്ടായിരുന്നു. വലിയൊരു കൂട്ടം വിശ്വസിച്ച് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. അവരെക്കുറിച്ചുള്ള ഈ വർത്തമാനം യെരുശലേമിലെ സഭയുടെ ചെവിയിൽ എത്തിയപ്പോൾ അവർ ബർണബാസിനെ അന്ത്യോക്യയോളം പറഞ്ഞയച്ചു. അവൻ ചെന്ന് ദൈവകൃപ കണ്ട് സന്തോഷിച്ചു. എല്ലാവരും ഹൃദയനിർണയത്തോടെ കർത്താവിനോട് ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം പ്രബോധിപ്പിച്ചു. അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനും ആയിരുന്നു. വളരെ പുരുഷാരം കർത്താവിനോട് ചേർന്ന് അവൻ ശൗലിനെ തരുവാൻ തർസോസിലേക്ക് പോയി. അവനെ കണ്ടെത്തിയാറെ അന്ത്യോക്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവർ ഒരു സംവത്സരം മുഴുവൻ സഭായോഗങ്ങളിൽ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന പേർ ഉണ്ടായി. ഇങ്ങനെ പാഠങ്ങൾ അവസാനിച്ചു. ശുദ്ധദയാൽ തിരോ നാമത്തിനണയ്ക്കുന്ന പ്രാർത്ഥനകൾ കരുണാകളിന്നാനോ ായി ഭാവിക്കണമേ കരുണാനിധിയ Ooh.
ധരിക്കുകയും യുഹന്നാനോടും മാമോദിസ കൈക്കൊള്ളുകയും ചെയ്ത ഞങ്ങളുടെ കർത്താവ് യേശു മശിഹായെ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ. സർവസ്തനായ പിതാവിന്റെ പുത്രനും വചനവുമായി ഞങ്ങളുടെ രാജാവായ കർത്താവേ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു. സ്വഭാവപ്രകാരം മനമില്ലാത്തവനും തന്റെ കൃപയാൽ സകല മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വിശുദ്ധകന്യമറിയാൻ ജഡം ധരിച്ച് വേദം കൂടാതെ മനുഷ്യപുത്രനായി ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് തന്റെ മരണത്താൽ ഞങ്ങളുടെ മരണത്തെ ചവിട്ടിക്കുന്നവനും വിശുദ്ധാതൃത്വത്തിലൊരുവനും തന്റെ പിതാവിനോടും ജീവനസ്ഥരമായിട്ടും കൂടെ തുല്യമായി വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനുമായ ഞങ്ങളുടെ വിശ്വാസമരാനെ ഞങ്ങളുടെ എല്ലാവരുടെ മേലും കർണ ചെയ്യണമേ. ആമേൻ. പരിശുദ്ധനാകുന്നു ബലവാനേ നീ പരിശുദ്ധനാകുന്നു മരണമില്ലാത്തവനേ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട വിശുദ്ധനെ ഞങ്ങളോട് കർണ ചെയ്യണമേ. ദൈവമേ നീ പരിശുദ്ധനാകുന്നു പരിശുദ്ധനാകുന്നു മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട വിശുദ്ധമരാനെ ഞങ്ങളോട് കർണ ചെയ്യണമേ. പരിശുദ്ധനാകുന്നു ബലവാനേ നീ പരിശുദ്ധനാകുന്നു മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹായെ ഞങ്ങളോട് കർണ ചെയ്യണമേ. ചൊല്ലിടുന്നു നിങ്ങളെ നിങ്ങൾ
കേളാമോ പാരിൽ മുളച്ചു പരക്കുന്നു ദൈവത്തിൻ ഉപദേശം തോൾ അവസാനിപ്പിക്കോ തിരുസന്നിധിയിൽ കഴിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളണമേ ഞങ്ങളുടെ കർത്താവും ദൈവവുമേ നിന്റെയും ദിവ്യന്മാരായ നിന്റെ സ്ലീഹന്മാരുടെയും വിശുദ്ധ സഭയുടെ ശില്പിയും പണിക്കാരനുമായ പൗലോസ് സ്ലീഹായുടെയും കൽപ്പനകളെ വെടിപ്പോടും വിശുദ്ധിയോടും കൂടി ആചരിപ്പാൻ എന്നേക്ക് ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കണമേ കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ നിന്നും സ്ലീഹന്മാരുടെ സ്തുതി കർത്താവേ നിന്റെ വചനങ്ങളെ തിരിച്ചറിയുന്നതിന് ഞങ്ങൾക്ക് കൃപ നൽകണമേ ആരും എന്നെ ബുദ്ധിഹീനനെന്ന് വിചാരിക്കരുതെന്ന് ഞാൻ പിന്നെയും പറയുന്നു വിചാരിച്ചാലോ ഞാനും അല്പം പ്രശംസിക്കേണ്ടതിന് ബുദ്ധിഹീനെ പോലെയെങ്കിലും എന്നെ കൈക്കൊള്ളുവീൻ ഞാൻ ഈ സംസാരിക്കുന്ന കർത്താവിൻ്റെ ഹിതപ്രകാരമല്ല പ്രശംസിക്കുന്നത് ഈ അതിധൈര്യത്തോടെ ബുദ്ധിഹീനനെ പോലെ അത്രേ സംസാരിക്കുന്നത് പലരും ജഡപ്രകാരം പ്രശംസിക്കിയാലും ഞാനും പ്രശംസിക്കും നിങ്ങൾ ബുദ്ധിമാന്മാരാകിയാൽ ബുദ്ധിഹീനെ പോലെ സന്തോഷത്തോടെ പൊറുക്കുന്നു വല്ലോ നിങ്ങളെ ഒരുവൻ അടിമപ്പെടുത്തിയാലും ഒരുവൻ തിന്നുകളഞ്ഞാലും ഒരുവൻ പിടിച്ച് കൊണ്ടുപോയാലും ഒരുവൻ അഹങ്കരിച്ചാലും ഒരുവൻ നിങ്ങളെ മുഖത്തെ അടിച്ചാലും നിങ്ങൾ പൊറുക്കുന്നുവല്ലോ അതിനാൽ ഞങ്ങൾ ബലഹീനരാകുന്നു എന്ന് ഞാൻ മനം കെട്ട് പറയുന്നു എന്നാൽ ആരെങ്കിലും ധൈര്യപ്പെടുന്ന കാര്യത്തിൽ ഞാൻ ബുദ്ധിഹീനനായി പറയുന്നു ഞാനും ധൈര്യപ്പെടുന്നു ഞാൻ എബ്രായരോ ഞാനും അതേ ഇസ്രായേലോ ഞാനും അതേ ഞാൻ അബ്രഹാമിൻ്റെ സന്തതിയോ ഞാനും അതേ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരോ ഞാൻ ബുദ്ധിഭമമായി സംസാരിക്കുന്നു ഞാൻ അധികം ഏറ്റവും അധികമായി അധ്വാനിച്ചു അധികം പ്രാവശ്യം തടവിലായി അനവധി അടികൊണ്ടു പലപ്പോഴും പ്രാണഭയത്തിലായി യഹൂദരാൽ ഞാൻ ഒന്നുകുറയാതെ 40 അടി 5 വട്ടം കൊണ്ടു 3 വട്ടം കോലിനാൽ അടികൊണ്ടു ഒരിക്കൽ കല്ലേറുകൊണ്ട് 3 വട്ടം കപ്പൽ ചേതത്തിലകപ്പെട്ടു ഒരു രാപ്പകൽ വെള്ളത്തിൽ കഴിച്ചു ഞാൻ പലപ്പോഴും യാത്ര ചെയ്തു നദികളിലെ ആപത്ത് കള്ളന്മാരാലുള്ള ആപത്ത് സ്വജനത്താലുള്ള ആപത്ത് ജാതികളാലുള്ള ആപത്ത് പട്ടണത്തിലെ ആപത്ത് കാട്ടിലെ ആപത്ത് കടലിലെ ആപത്ത് കള്ള സഹോദരന്മാരാലുള്ള ആപത്ത് അധ്വാനം പ്രയാസം പലവട്ടം ഉറക്കിളപ്പ് പൈതാഹം പലവട്ടം പട്ടിണി സീതം നഗ്നത എന്നീ അസാധാരണ സംഗതികൾ ഭവിച്ചുകൂടാതെ എനിക്ക് ദിവസേന സർവസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം എന്നെ തിരക്കും ഉണ്ട് ഞാൻ ബലഹീനനായിട്ട് ഞാൻ ബലഹീനനാകാതെ ഇരിക്കുന്നു ഇടറിപ്പോട്ട് ഞാൻ അഴലാതിരിക്കുന്നു പ്രശംസിക്കണമെങ്കിൽ എൻ്റെ ബലഹീനത സംബന്ധിച്ച് ഞാൻ പ്രശംസിക്കുന്നു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ ഞാൻ ഫോഷ്കല്ല പറയുന്നത് എന്ന് അറിയുന്നു ഹാലിലിയാവു ഹാലിലിയ ഹാലിലിയ സ്തുതിയാകുന്ന ബലികൾ കർത്താവിനെ കഴിപ്പീൻ കാഴ്ചയിലെടുത്തതിൻ്റെ വിശുദ്ധ മണ്ഡപങ്ങളിൽ പ്രവേശിച്ച് വിശുദ്ധി അലങ്കാരത്തിൽ കർത്താവിനെ വന്ദിപ്പിൻ ദൈവികമായ നിന്റെ വചനങ്ങളുടെ അറിവ് ഞങ്ങൾക്ക് സൗജന്യം ചെയ്യണമേ നിന്റെ വിശുദ്ധ എവൻഗേലിയോന്റെ സാരാംശവും ദിവ്യ ജ്ഞാനങ്ങളുടെ ഐശ്വര്യവും വിശുദ്ധ റുഹായുടെ നൽവരവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ ഞങ്ങൾ സന്തോഷപൂർവ്വം നിന്റെ കൽപ്പനകൾ ആചരിക്കുകയും തിരുഹിത പരിപൂർണമായി നിവർത്തിക്കുകയും ചെയ്യുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ നിന്നിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾക്കും കരുണകൾക്കും ഞങ്ങളെല്ലായ്പ്പോഴും യോഗ്യതയുള്ളവരായി തീരുകയും ചെയ്യണമേ
നിങ്ങൾക്കെല്ലാവർക്കും നിരപ്പും സമാധാനവും ഉണ്ടായിരിക്കട്ടെ. ദൈവമായ കർത്താവ് നിന്റെ ആത്മാവോടുകൂടെ ഞങ്ങളെയും യോഗ്യതകളാക്കട്ടെ. ജീവനും രക്ഷയും പ്രസംഗിക്കുന്ന ലൂക്കോസ് എവൻഗ്രസ് എഴുതിയ ജീവൻ നൽകുന്ന പ്രസംഗമായി നമ്മുടെ കർത്താവ് യേശു മശിഹായുടെ വിശുദ്ധ വന്നവനും വരുവാനിരിക്കുന്ന വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ ചെലുതാവിന് സ്തുതി. തന്റെ അനുഗ്രഹം നാം എല്ലാവരുടെ മേലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ജഡമെടുത്ത ദൈവമായി ജീവന്റെ വചനമായി നമ്മുടെ കർത്താവും ദൈവം രക്ഷിതാവുമായ യേശു മശിഹായുടെ നടപടിയുടെ കാലങ്ങളിൽ ഇപ്രകാരം പഠിപ്പിച്ചു. അപ്രകാരം നിങ്ങൾ വിശ്വസിച്ചു കൊണ്ടാടുന്നു. അനന്തരം കർത്താവ് വേറെ 70 പേരെ നിയമിച്ചു. താൻ ചെല്ലുവാനുള്ള ഓരോ പട്ടണത്തിലേക്കും സ്ഥലത്തിലേക്കും അവരെ തനിക്ക് മുൻപായി ഇരണ്ടായി അയച്ചു. അവരോട് പറഞ്ഞത്, കൊയ്ത്ത് വളരെയുണ്ട്, സത്യം വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിൻ്റെ യജമാനോട് തൻ്റെ കൊയ്ത്തിന് വേലക്കാരെ അയക്കേണ്ടതിന് അപേക്ഷിക്കുവേൻ. പോകുവേൻ, ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. സഞ്ചിയും ഭാണ്ഡവും ചെരുപ്പും എടുക്കരുത്. വഴിയിൽ വച്ച് ആരെയും വന്ദനം ചെയ്യുകയും വരുത്. ഏത് വീട്ടിലെങ്കിലും ചെന്നാൽ ഈ വീടിന് സമാധാനമെന്ന് ആദ്യം പറയുവീൻ. അവിടെ ഒരു സമാധാനപുത്രനുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവൻ്റെ മേൽ വസിക്കും. ഇല്ലെങ്കിലോ നിങ്ങളിലേക്ക് മടങ്ങിപ്പോരും. അവർ തരുന്നത് തിന്നും കുടിച്ചും കൊണ്ട് ആ വീട്ടിൽ തന്നെ പാർക്കുവീൻ. വേലക്കാരൻ തൻ്റെ കൂലിക്ക് യോഗ്യനല്ലയോ? വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് മാറിപ്പോകരുത്. ഏതെങ്കിലും പട്ടണത്തിൽ ചെന്നാൽ അവർ നിങ്ങളെ കൈക്കൊള്ളുന്നുവെങ്കിൽ നിങ്ങളുടെ മുൻപിൽ വയ്ക്കുന്നത് ഭക്ഷിക്കുവേൻ. അതിലെ രോഗികളെ സൗഖ്യമാക്കി. ദൈവരാജ്യം നിങ്ങൾക്ക് സമീപിച്ചു വന്നിരിക്കുന്നുവെന്ന് അവരോട് പറയുവീൻ. ഏതെങ്കിലും പട്ടണത്തിൽ ചെന്നാൽ അവർ നിങ്ങളെ കൈക്കൊള്ളുന്നില്ലെങ്കിൽ അതിൻ്റെ തെരുക്കളിൽ പോയി നിങ്ങളുടെ പട്ടണത്തിൽ നിന്ന് ഞങ്ങളുടെ കാലിന് പറ്റിയ പൊടിയും ഞങ്ങൾ നിങ്ങൾക്ക് കുടഞ്ഞേച്ചു പോകുന്നു. എന്നാൽ ദൈവരാജ്യം സമീപിച്ചു വന്നിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവീനെന്ന് പറയുവീൻ. ആ പട്ടണത്തേക്കാൾ സൊദോമ്യർക്ക് ആ നാളിൽ സഹനീയമാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നിരപ്പും സമാധാനവും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ ആത്മാവോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. തന്നിൽ വളരും ആത്മാവീതി രസമറിയും ദുഃഖം പോത്മാവും സന്തോഷം പ്രാപിക്കും ഇതു മൂലം വിശ്വാസി അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം. അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളെ സഹായിക്കണമേ. സ്തോത്രവും തേജസ്സും പുകഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല മഹിമയും എല്ലായ്പ്പോഴും നിരന്തരം കരേറ്റുവാൻ ഞങ്ങൾ യോഗ്യതയുള്ളവരായി തീരണമേ. കാലാവസാനത്തിൽ മറിയാമിൽ നിന്ന് നമുക്കായി വെളിപ്പെടുകയും ബേത്ലഹേം ഓഫർത്തായിൽ കാണപ്പെടുകയും
യോർദാനാൽ നദിയിൽ വെച്ച് പിതാവിനാൽ സാക്ഷീകരിക്കപ്പെടുകയും യോഹന്നാനാൽ ഏറ്റുപറയപ്പെടുകയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഗാഗുൽത്തായിൽ തൂക്കപ്പെടുകയും പാതാളത്തിലേക്ക് ഇറങ്ങി നമ്മെ കരയേറ്റുകയും മരണത്തിൻ്റെ അധികാരത്തെ അഴിച്ചു കളയുകയും രക്ഷണീയമായി മർമ്മം നമ്മെ ഏൽപ്പിക്കുകയും സകലരെയും അതിനെ ക്ഷണിച്ച് വിളിക്കപ്പെട്ടതായ ആത്മീയ മുത്താഴം നമുക്കൊരുക്കി തരികയും ചെയ്ത ജീവന്റെ അപ്പമാകുന്ന മശിഹാതമ്പുരാന് ദൈവികമായി സ്തോത്രയാഗം പൂർണ്ണമാക്കപ്പെടുന്ന ഈ നേരത്തും നമ്മുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും വന്ദനവും യോഗ്യമായിരിക്കുന്നു. നാമെല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് വീണ്ടും അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളെ സഹായിക്കണമേ. ക്ഷമിക്കുന്നവനും ശുദ്ധീകരിക്കുന്നവനും ക്ഷമിക്കുന്നവനും അടിയങ്ങളുടെ ദോഷങ്ങൾ ഓർക്കാതെ വണ്ണമായി ചില്ലാതാക്കുന്നവനുമായ ദൈവമായ കർത്താവേ, സംഖ്യയില്ലാതെ വണ്ണം പരുപ്പവും അല്പവുമുള്ള എൻ്റെ പാപങ്ങളും ദൈവമേ വിശ്വാസമുള്ള നിന്റെ സർവജനത്തിൻ്റെയും പാപങ്ങളും കർത്താവേ, നിന്റെ സ്നേഹകാരുണ്യത്താൽ മായച്ച് നല്ലവനേതായതോ എന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമായ കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങളെ, ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരി സഹോദരന്മാരെയും ഗുരുക്കന്മാരെയും വിശുദ്ധി മഹത്വമുള്ള തിരുസഭയുടെ സന്താനങ്ങളായ സകല വിശ്വാസികളെയും ഓർത്തുകൊള്ളണമേ. കർത്താവേ, നീ വന്ന് ഞങ്ങളെ സഹായിക്കണമേ, നീ വന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊണ്ട് കഠിനതരങ്ങളായ സകല ശിക്ഷകളും കോപത്തിന്റെ വടികളും നിന്റെ കാരുണ്യത്താൽ ഞങ്ങൾ നീക്കി മായച്ചു കളയണമേ. സമാധാനത്തിന്റെ മക്കൾക്കുണ്ടാകുന്ന നല്ല അവസാനത്തിന് ഞങ്ങളെ എല്ലാവരെയും യോഗ്യതയുള്ളവരാക്കണമേ. നീ സ്നേഹിക്കുന്ന നിന്റെ ദൈവത്വത്തിന് ചേർച്ചയുള്ളതും പ്രസാദമുള്ളതുമായ ക്രിസ്തീയ പൂർണ്ണത ഞങ്ങൾക്ക് സൗജന്യം ചെയ്യണമേ. ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു, ആയതിപ്പോഴും എല്ലായ്പ്പോഴും തന്നെ. സാക്ഷാൽ പ്രധാനാചാര്യനും പാപപരിഹാരം ചെയ്യുന്ന യാഗവും ആത്മീകമായ മേശയും ഗാഗുൽത്താമേൽ തന്നെ തന്നെ അർപ്പിക്കുകയും പാപനിമിത്തം അകന്നുപോയ മനുഷ്യവർഗത്തെ തൻ്റെ പിതാവിനോട് യോജിപ്പിക്കുകയും തൻ്റെ തിരുമേയുടെ രക്തത്താൽ സ്വർലോകരെയും പൂരോകരെയും തമ്മിൽ നിരപ്പാക്കുകയും ചെയ്തവനായ ഞങ്ങളുടെ മശിഹാതമ്പുരാനെ, അനുതാപികളായ ഞങ്ങളെ കൈക്കൊള്ളണമേ. കുറ്റക്കാരോട് കരുണ തോന്നണമേ. കോപിച്ചിരിക്കുന്നവരെ നിരപ്പാക്കണമേ. ഭിന്നിച്ചിരിക്കുന്നവരെ യോജിപ്പിക്കണമേ. വഴക്കുകാരെ രമ്യപ്പെടുത്തണമേ. വിരുദ്ധങ്ങളെ മായച്ചു കളയണമേ. ശിക്ഷകളെ നീക്കിക്കളയണമേ. അശുദ്ധരെ ശുദ്ധീകരിക്കണമേ. നിഗളികളെ പരിപാകതയുള്ളവരാക്കണമേ. പട്ടക്കാരെ പ്രശോഭിപ്പിക്കണമേ. ശമ്മാശന്മാരെ വെണ്മയാക്കണമേ. ശുശ്രൂഷകരെ തിരിച്ചറിവുള്ളവരാക്കണമേ. ദയറാക്കാരെ ശക്തീകരിക്കണമേ. ഗുരുക്കന്മാരെയും ഉപദേഷ്ടാക്കരെയും സ്വർഗീയ ജ്ഞാനം കൊണ്ട് ഐശ്വര്യപ്പെടുത്തണമേ. സഭയെ ഉറപ്പിക്കണമേ. ആശ്രമങ്ങളെ നിലനിർത്തണമേ. കന്യാവ്രതക്കാരെ കാത്തുകൊള്ളണമേ. വിവാഹം ചെയ്തിരിക്കുന്നവരെ വാഴ്ത്തണമേ. ദൂരസ്ഥരെ തിരിച്ചു വരുത്തണമേ. സമീപസ്ഥരെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ രൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുമാറാകണമേ. ഇടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് വിമോചനവും എന്നേക്കും ദൈവത്തിങ്കൽ നിന്നും നാം പ്രാപിക്കുമാറാകും. പാപികളുമായി നാം ആമീനെന്നുത്രമായി പറയണം. പരിശുദ്ധനായ പിതാവ് പരിശുദ്ധനാകുന്നു. പുത്രൻ പരിശുദ്ധനാകുന്നു. ജീവനും വിശുദ്ധി
ഹൃദയമുള്ളാറുഹായും പരിശുദ്ധനാകുന്നു. പിതാവായ സർവശക്തനായ ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവുമായ സത്യദൈവം ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകം മുമ്പേ പിതാവ് ജനിച്ചവനും പ്രകാശത്തുള്ള പ്രകാശവും സത്യദൈവത്തിലുള്ള സത്യദൈവവും ജനിച്ചനും സൃഷ്ടിയില്ലാത്തവനും തത്വത്തിൽ പിതാവിനോട് ഏകത്വമുള്ളവനും സകല സൃഷ്ടിക്കും മുഖാന്തരമായവനും മനുഷ്യരായ ഞങ്ങൾക്ക് ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വിശുദ്ധരുമായാൽ കന്യമറിയാം ജഡം ധരിച്ച് മനുഷ്യനായി പൊന്തിയോസ് പീലാത്തോസിന്റെ നാളുകളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മരിച്ചപ്പെട്ട് തിരുതപ്രകാരം മൂന്നാം ദിവസം എഴുത്തിനേറ്റ് സ്വർഗത്തിലേക്ക് കരേറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തുവന്നവനും അവസാനമില്ലാത്ത രാജ്യത്തുമുള്ളവനും ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ മഹാപ്രഭാവത്തോടെ ഇനി വരുവാനിക്കുന്നതുമായ യേശു മിശിഹായ കർത്താവ് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിതാവെന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാരും ശ്ലേഹന്മാരും മുതലും സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധരുടെ ഗൃഹായാലും കാതോലികവും അപ്പോസ്തലികവുമായ ഏക വിശ്വസ്തയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒന്ന് മാത്രം നിങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചവരുടെ ഉയർത്തെഴുന്നേൽപ്പിനും വരുവാനിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനും ഞങ്ങൾ നോക്കി പാർക്കുകയും ചെയ്യുന്നു. ആമീൻ. തങ്ങളുടെ ജന്മദിനം കൊണ്ടാടുന്നവർ സ്തോത്ര പ്രാർത്ഥനയ്ക്കായിട്ട് ഇപ്പോൾ മുൻപോട്ട് അടുത്തു വരും. ജന്മദിന സ്തോത്ര പ്രാർത്ഥന. ദേവനെ ഞങ്ങൾ എല്ലാവരെയും നല്ലതാക്കി നിന്നിഷ്ടത്തെ ചൊല്ലിടേണമേ, നല്ലതാക്കി നിന്നിഷ്ടത്തെ ചൊല്ലിടേണമേ. പച്ചമേച്ചിലിൽ ഞങ്ങൾ മേഞ്ഞിടുവാനാ മിച്ചമാമാഹാരത്തെ നീ നൽകിടേണമേ, മിച്ചമാമാഹാരത്തെ നീ നൽകിടേണമേ. വിവാഹവാർഷികം ആഘോഷിക്കുന്നവർ വേറെ ആരെങ്കിലും ഉണ്ടോ? നമുക്ക് പ്രാർത്ഥിക്കാം. ജന്മദിനം ആഘോഷിക്കുന്ന ഈ പ്രിയപ്പെട്ട മക്കളെ ദൈവകാര്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പി എം വർഗീസ് പാണ്ടിശ്ശേരിയിൽ, സജു എം ചെറിയാൻ മാമ്പറമ്പിൽ, ആഷ്ലി ജോജി മലയിൽ, സോണി സാറ ഇപ്പൻ ചിക്കാലയിൽ, സമുവൽ കണ്ടത്തുംകുഴിയിൽ, ഷീജ സാമുവൽ, ലിസി തോമസ് പേടിയിൽ, വിവാഹവാർഷികം ആഘോഷിക്കുന്ന ജോജി ജോർജ് ആൻഡ് ആഷ്ലി ജോർജ് മലയിൽ, മാത്യു ജോർജ് ആൻഡ് ലിജ മാത്യു പാണ്ടിശ്ശേരിൽ. നമുക്ക് ഈ കുടുംബങ്ങളെയും ഈ വ്യക്തികളെയും അതുപോലെ തന്നെ ഇന്ന് വരാൻ സാധിക്കാതെ പോയവരുണ്ടല്ലോ, ദൂരസ്ഥരുണ്ടല്ലോ, അവർക്ക് ജന്മദിനം ആഘോഷിക്കുന്ന വിവാഹവാർഷികം ആഘോഷിക്കുന്ന എല്ലാവരെയും പേര് പേരായി ദൈവകാര്യങ്ങൾ സമർപ്പിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നിവിടെ വരാൻ സാധിക്കാതെ ജന്മദിനം ആഘോഷിക്കുന്നവർ ഭവനങ്ങളിലൊക്കെ ഇത് വീക്ഷിക്കുന്നുണ്ട്. വിവാഹവാർഷികം ആഘോഷിക്കുന്നവർ ഭവനങ്ങളിൽ ആരാധന സംബന്ധിക്കുന്നു, അവർക്കും
മുട്ടുമേൽ നിന്നുകൊണ്ട് ദൈവകാര്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ സർവശ്രോതാവേ, ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിനായി വീണ്ടും സ്തോത്രം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക. എൻ്റെ സർവ അന്തരംഗമേ അവൻ്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക. അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. താവേ, നീ എത്ര നല്ലവനാണ്, വിശ്വസ്തനാണ് യഹോവ. നല്ലവനെന്ന് രുചിച്ചറിയുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ തരുന്ന അവസരങ്ങൾക്കായി സ്തോത്രം. പ്രത്യേകിച്ചും ജന്മദിനം ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാനെ, സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങളാലും നിന്റെ മക്കളെ നിറച്ചതിനാൽ സ്തോത്രം. വിവാഹവാർഷികം ആഘോഷിക്കുന്നതിൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിലെ ഒരു വർഷം കൂടെ മുൻപോട്ട് ദൈവത്തോടുകൂടെ ചേർന്ന് ജീവിപ്പാൻ നീ അവസരം ഒരുക്കല്ലേ കർത്താവേ. ഈ പ്രിയപ്പെട്ട മക്കളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണം. പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവമേ, വ്യക്തിപരമായി കുടുംബം കുടുംബമായി നിന്റെ സാക്ഷ്യം വഹിപ്പാൻ നിന്റെ പരിശുദ്ധാത്മാവിൽ വരെ നിറച്ചാട്ടെ. ശാരീരികവും മാനസികാത്മീയവും അവരെ ബലപ്പെടുത്തണമേ. ഓരോ നിമിഷവും ദൈവകൃപ കൊണ്ട് അവരെ പൊതിയണമേ. മഹാമാരിയുടെ മുഖത്ത് കർത്താവേ നീ അവരെ എത്രത്തോളം നടത്തിയല്ലോ. തുടർന്ന് ഓരോ നിമിഷവും ആ ദൈവിക പരിപാലനത്തിൽ അതനുഭവിച്ചറിയുവാനുള്ള കൃപ അവർക്ക് കൊടുക്കണമേ. കുടുംബമായിട്ട് അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ടവരെ വാഴ്ത്തണമേ. കുഞ്ഞുങ്ങളെയൊക്കെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ മക്കൾ പുതിയ വർഷത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ അനുഭവിപ്പാൻ, ദൈവത്തോടെ ജീവിപ്പാനും പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ അധികമധികം കർത്താവിന് വേണ്ടി ഓടുവാനും അവരെ ശാരീരികവും മാനസികാത്മകവും ബലപ്പെടുത്തണേ. ആപത്തനർത്ഥങ്ങളും രോഗങ്ങളെല്ലാം കാത്തു പരിപാലിക്കണമേ. നിന്റെ ജയം നൽകുന്ന സ്ലീവാലാഭകൾ കാത്തു കൊള്ളണമേ. അവിടുത്തെ വരവിനായി ഞങ്ങളെ ഒരുക്കണമേ. യേശു മശിഹായുടെ ധന്യനാമത്തിൽ അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നത് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമീൻ. ജീവിപ്പാനും പ്രവർത്തിപ്പാനും തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ നിങ്ങളെ സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. പ്രധാനപ്പെട്ടതായ പരസ്യങ്ങൾ പ്രസ്താവിച്ചുകൊള്ളട്ടെ. ഇന്ന് ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട വികാരി റവറൻ ഡോക്ടർ ടി ടി സക്കറിയാച്ചൻ, പള്ളിയിൽ ഹാജരായിരിക്കുന്നവർ, ഓൺലൈനിൽ കൂടി വീക്ഷിക്കുന്നവർ, ഏവരെയും ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. ഇടവേളയിൽ 42nd ഇടവ ദിനം കഴിഞ്ഞ ഞായറാഴ്ച നടത്തിയല്ലോ. കോവിഡിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വളരെ ഭംഗിയാക്കുവാൻ അത് സാധിച്ചു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഏവരോടും ഒരിക്കൽ കൂടിയും നന്ദി അറിയിക്കുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ചയിൽ നന്ദി പറയുവാൻ ഒരാളോട് ഒരാളുടെ പേര് വിട്ടുപോയി നിർവാചകം ഖേദിക്കുന്നു. മറ്റാരുമല്ല, നമ്മുടെ ഇടവ വികാരി ടി ടി സക്കറിയാച്ചൻ്റെ മകൻ ജോർജിയാണ് ഈ സമയം അതിനുവേണ്ടി ഞാൻ വിനിയോഗിക്കുകയും ചെയ്യുന്നു. ഇടവദനത്തിൻ്റെ പിറ്റേ ഞായറാഴ്ചയാണല്ലോ പ്രവാസി ഞായറായി നാം ആഘോഷിക്കുക, ആചരിക്കുക പതിവുള്ളത്. ഇന്നാണല്ലോ അത് നമ്മൾ കൊണ്ടാടുന്നത്. ആരാണ് പ്രവാസി? കാലം ചെയ്ത എബ്രഹാം മാർത്തോമ തിരുമേനി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ദൈവമേ, എൻ്റെ ജനത്തെ ചിതറിപ്പിക്കണമേ എന്ന്. തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു മാർത്തോമ സഭാംഗങ്ങൾ, നമ്മൾ എല്ലാവരും, നമ്മുടെ കുഞ്ഞുങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിരിക്കുന്നു. നമ്മുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയും ഇടവകയുടെ സഭയുടെ
മേലധ്യക്ഷന്മാരുടെ പ്രാർത്ഥനയും ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ ഈ സെൻറ് പോൾസ് മാർത്തോമ ഇടവകയിൽപ്പെട്ട പല അംഗങ്ങളും പല ദേശത്ത് പാർക്കുന്നുവെങ്കിലും വാതറ സെൻറ് പോൾസ് മാർത്തോമ ഇടവകയെ അവർ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും സെൻറ് പോൾസ് മാർത്തോമ ഇടവക ഈ പ്രവാസികളോട് എന്നും കടപ്പെട്ടിരിക്കുന്നു എന്ന് ഈ സമയത്ത് ഞാൻ അറിയിക്കുകയാണ്. പ്രവാസി ദിനമായ ഇന്ന് രാത്രി 9 മണിക്ക് സൂം പ്ലാറ്റ്ഫോമിൽ കൂടി ഇടവകയുടെ സഹകരണത്തിൽ പ്രവാസി സംഘടനയുടെ നേതൃത്വത്തിൽ 1 മണിക്കൂർ ദൈർഘ്യമുള്ള മീറ്റിംഗ് ബഹുമാനപ്പെട്ട വികാരി റവറൻ ഡോക്ടർ ടി സക്രിയാച്ചൻ്റെ അധ്യക്ഷയിൽ നടത്തപ്പെടുന്നു. പ്രസ്തുത മീറ്റിംഗിൽ സർവകൻ മെത്രാപൊലിത്തായി വാഴിക്കപ്പെട്ട ഉയർത്തപ്പെട്ട രണ്ട് തിരുമേനിമാരിൽ ഒരാളായ യോക്കിമാർ കൂർലോസ് റവൻ മെത്രാപൊലിക്കേക്ക് അനുമോദനം, പട്ടത്ത ശുശ്രൂഷയിൽ 35 വർഷം പൂർത്തീകരിച്ച റവറൻ ഡോക്ടർ ടി സക്രിയാച്ചൻ അനുമോദനം നൽകുന്നതാണ്. നമ്മുടെ ഇടവകയിൽ ഉന്നത വിജയം നേടിയ 13 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഈ മീറ്റിംഗിൽ വെച്ച് ആദരിക്കുന്നതുമാണ്. 500 പേർക്ക് വീക്ഷിക്കാവുന്ന ഒരു സൂം പ്ലാറ്റ്ഫോമാണ്. നിങ്ങളെല്ലാവരും ഇതിൽ കാണണം, ഇതിൽ പങ്കെടുക്കണം, പ്രാർത്ഥനയോടെ അതിൽ സംബന്ധിക്കണം എന്ന വിനയത്തോടെ ഓർപ്പിക്കട്ടെ. ഈ മീറ്റിങ്ങിൽ ഡോക്ടർ കോശിമത്തായി സാർ ആശംസ പറയുന്നുണ്ട്, മറ്റു പലരും ഇതിനകത്ത് ആശംസ പറയാൻ എത്തുന്നുണ്ട്. ലൈവായി നടക്കുന്ന ഈ പ്രോഗ്രാമിൽ കഴിവതും ആൾക്കാർ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്കൊക്കെ ഈ ലിങ്ക് അയച്ചു കൊടുക്കണം, ഇതിൽ സഹകരിക്കണമേ, സംബന്ധിക്കണമേ എന്ന് വിനയത്തോടെ ഓർപ്പിക്കട്ടെ. സംഭാവന ചക്കാലയിൽ ശ്രീമതി ശോശാമ രാജൻ 10 കോഴിമുട്ട നൽകിയിരിക്കുന്നു. ആരാധനയ്ക്ക് ശേഷം ലേലം ചെയ്യുന്നതാണ്. നന്ദി അറിയിച്ചുകൊള്ളുന്നു. നിങ്ങൾ ഇടവേക്ക് നൽകുന്ന സംഭാവനകൾ, അതിൻ്റെ രസീതുകൾ പിറ്റേ മാസത്തിൻ്റെ ആദ്യ ഞായറാഴ്ചയ്ക്ക് മുമ്പായി 10 കവറുകളിൽ ഇട്ട് നിങ്ങളുടെ ഭവനങ്ങളിൽ എത്തിക്കുന്നുണ്ട്. എന്നാൽ ചിലത് മിസ്സാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ എന്തെങ്കിലും പരാതികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ പിറ്റേ മാസം തന്നെ ട്രസ്റ്റികളെ കോൺടാക്റ്റ് ചെയ്യുവാൻ മറന്നുപോകരുത് എന്ന് വിനയത്തോടെ ഓർപ്പിക്കട്ടെ. ഈ ആഴ്ചയിലെ പ്രാർത്ഥനകൾ ഇന്ന് വൈകിട്ട് 7 മണിക്ക് മാടപ്പാട്ട് ഭാഗം, ഇന്ന് വൈകിട്ട് 8 മണിക്ക് സെൻറ് പോൾസ് പ്രാർത്ഥന, തിങ്കളാഴ്ച വൈകിട്ട് 7 മണിക്ക് ശാലയും, തിങ്കളാഴ്ച വൈകിട്ട് 8:30 സെൻറ് തോമസ്, ചൊവ്വാഴ്ച വൈകിട്ട് 7 മണിക്ക് ബദേൽ, ചൊവ്വാഴ്ച വൈകിട്ട് 8:30 ഇമ്മാനുവൽ, ബുധനാഴ്ച വൈകിട്ട് 7 മണിക്ക് ആരോൺ, ബുധനാഴ്ച വൈകിട്ട് 8:30 പേടിയിൽ, വെള്ളിയാഴ്ച വൈകിട്ട് 8:30 സെൻറ് തോമസ്. ഇതെല്ലാം സൂം പ്ലാറ്റ്ഫോമിൽ കൂടി ആയിരിക്കും നടക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്ന വികാരി അച്ഛനാണ്. പ്രാർത്ഥനയോടെ ഇതിൽ കടന്നു വരിക. ഇടവേള നേതൃത്വത്തിലുള്ള പ്രാർത്ഥന വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക് സൂം പ്ലാറ്റ്ഫോമിൽ കൂടി നടക്കുകയാണല്ലോ. എന്നാൽ ഈ പ്രാർത്ഥനയിൽ അംഗങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായി മനസ്സിലാക്കുന്നു. ഞാനൊരു സെക്രട്ടറി എന്ന നിലയിൽ പലരെയും ബന്ധപ്പെട്ടു ആ മീറ്റിങ്ങിൽ ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കണം. അപ്പോൾ പലരും പറഞ്ഞു, ചില ആൾക്കാർ പറഞ്ഞ് സമയമൊന്ന് മാറ്റിത്തരണം, മറ്റൊന്നുമല്ല സീരിയലിൻ്റെ സമയമാണ്. ഈ കോവിഡ് എന്ന മഹാമാരിയിൽ ദൈവം നമ്മെ അതിശയകരമായി കാത്തു സൂക്ഷിച്ചുവെങ്കിൽ അതിൻ്റെ സ്തോത്രം കരയേറ്റുവാനുള്ള ഒരു സമയമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥത അണയുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് മനസ്സിലാക്കണം. പ്രിയരെ, നിങ്ങൾ ഈ സമയം വേർതിരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുവാൻ നിങ്ങൾ നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണമേ എന്ന വിനയത്തോടെ ഓർപ്പിക്കട്ടെ. 10 സെപ്റ്റംബർ സഭയുടെ മണ്ഡലയോഗത്തിലേക്ക് പല സ്ഥാനങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. നമ്മുടെ ഇടവകയിലെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ ഡോക്ടർ ടി സക്രിയാച്ചൻ സഭാ കൗൺസിലിലേക്കും, കണ്ടത്തുംകുഴി ഡോക്ടർ കോശിമത്തായി സാർ അത്മാവ് ട്രസ്റ്റി എന്ന സ്ഥാനത്തേക്കും നോമിനേഷൻ കൊടുത്തിരിക്കുന്നു. നേരത്തെ അച്ഛൻ ഒരു പ്രാവശ്യം പറഞ്ഞതുപോലെ ഇതൊരു മത്സരമല്ല, അനുയോജ്യമായ ആൾക്കാരെ നമുക്ക് തിരഞ്ഞെടുക്കണം. ഞാൻ ഉദ്ദേശിക്കായിരുന്നു ഈ നമ്മുടെ ഇടവേള ഈ രണ്ടുപേരും ഡോക്ടറേറ്റ് നേടിയവരാ. നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? നമ്മൾ പ്രാർത്ഥനയിൽ ഇവ രണ്ടുപേരെ ഓർക്കണം. ആത്മാർത്ഥമായിട്ട് ഈ വിഷയം വെച്ച് പ്രാർത്ഥിക്കണം. ഉന്നതമായ സ്ഥാനത്ത് അനുയോജ്യമായ ആൾക്കാരെ കണ്ടെത്തുവാൻ ദൈവമിടയാക്കട്ടെ. നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരെ അവർക്ക് അച്ഛന് വേണ്ടിയും കോച്ച് സാറിന് വേണ്ടിയും ബന്ധപ്പെടണം എന്ന് വിനയത്തോടെ ഈ സമയത്ത് ഓർപ്പിക്കുകയും ചെയ്യുന്നു. ശനിയാഴ്ച ഞാനൊരു വാട്സാപ്പ് മെസ്സേജ് നിങ്ങൾക്ക് അയക്കുന്നുണ്ട്. ആരൊക്കെ പള്ളിയിൽ വരാം, ആർക്കൊക്കെ വരാതിരിക്കുവാൻ സാധിക്കും, ദയവ് ചെയ്ത് സെക്രട്ടറിയെ കോൺടാക്ട് ചെയ്യണം. വളരെ
വളരെ പ്രയാസമുണ്ടാക്കുന്ന കാര്യം. കൂടുതൽ ആൾക്കാർ വന്നാൽ പ്രയാസമുണ്ടാക്കും. എന്നെ കോൺടാക്ട് ചെയ്യുന്നവരുടെ ആരും വരണ്ടെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു കണക്കെടുക്കുവാൻ സാധിക്കും. അറിയിക്കാതെ വന്നാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ആ കാര്യത്തിൽ നിങ്ങളുടെ ശ്രദ്ധ വേണം. അതുപോലെ വരുന്നവർ ഒന്നര വിട്ടുള്ള ബെഞ്ചിൽ ഇരിക്കുവാൻ ശ്രദ്ധിക്കണം. ചേർന്നിരിക്കാതെ ഒന്നര വിട്ടുള്ള ബെഞ്ചിൽ ഇരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണമേ എന്ന് വിനയത്തോടെ ഓർപ്പിക്കട്ടെ. നമുക്ക് ഇടവയ്ക്ക് ഒരു കാർപ്പറ്റ് സംഭാവനയായി കിട്ടിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല നമ്മുടെ ഇടവയുടെ അച്ഛൻ, അതായത് സർവൻ സിബി ടി മാത്യു അച്ഛൻ പാണ്ഡിശ്ശേരിൽ തന്നതാണ്. നേരത്തെ തന്നിരുന്നു, കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടെ വിരിച്ചത്. പ്രത്യേക നന്ദി അച്ഛനോടും ആ കുടുംബത്തോടും അറിയിക്കുന്നു. ഇന്നത്തെ ഗായസംഘത്തിൽ ജെറാൾഡ്, റെജി, ജോയിസ് ആൻഡ് അമലായിരുന്നുവല്ലോ, നന്ദി അറിയിക്കുന്നു. ഓൺലൈൻ ചുക്കാൻ പിടിക്കുന്ന ഏബലും ജസ്വിനുമാണല്ലോ, നന്ദി വീണ്ടും അറിയിക്കുന്നു. ഒരു കാര്യം വീണ്ടും ഓർപ്പിക്കുന്നു, ഇന്ന് വൈകിട്ടത്തെ 9 മണിക്കുള്ള സൂം പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ പങ്കെടുക്കുവാൻ ഒരിക്കലും മറക്കരുത്. താങ്ക് യു. ഒരു കൽപ്പന ഇവിടെ ഉള്ളത് വായിക്കട്ടെ. സർക്കുലർ നമ്പർ 25 ഭദ്രാപള്ളിത്തട കൽപ്പനയാണ്. കർത്താവിൽ വാത്സല്യമുള്ളവരെ, ഇപ്പോൾ നിലവിലുള്ള സഭാ കൗൺസിലിൻ്റെ കാലാവധി 2021 ഒക്ടോബർ 13, 14, 15 ബുധൻ, വ്യാഴം, വെള്ളി എന്നീ തീയതികളിൽ നടക്കുന്ന സഭാ പ്രതിനിധി മണ്ഡല യോഗത്തോടുകൂടി അവസാനിക്കുകയാണല്ലോ. സഭാ ഭരണഘടന 164(3) വകുപ്പിൽ പ്രകാരം പുതിയ സഭാ കൗൺസിൽ തിരഞ്ഞെടുപ്പ് പുതിയ മണ്ഡലത്തിൻ്റെ ആദ്യ യോഗത്തിന് മുമ്പ് പൂർത്തീകരിക്കേണ്ടതാണ്. എന്നാൽ COVID-19 പ്രത്യേക സാഹചര്യത്തിലും സഭാ കൗൺസിൽ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പിനോടൊപ്പം സഭാ ഔദ്യോഗിക ഭാരവാഹികളുടെയും വൈദിക തിരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗങ്ങളുടെയും തിരഞ്ഞെടുപ്പുകൾ ആ റീജിയനിൽ നിന്നും പോസ്റ്റൽ ബാലറ്റ് മുഖേന നടത്തുന്നതിന് സഭാ ഭരണഘടന 300(a) വകുപ്രകാരം നിയമിച്ച് നടപ്പാക്കുന്നവരും 24 നമ്പർ സർക്കുലർ കൽപ്പന മൂലം എല്ലാവരെയും അറിയിച്ചിട്ടുള്ളതാണ്. സഭാ ഭരണഘടന 164(1)(a) വകുപ്പനുസരിച്ച് ഗൾഫ് മേഖലയിലെ ഇടവകളിൽ നിന്നും സഭാ കൗൺസിലിലേക്ക് ഒരു അൽമായ പ്രതിനിധി തിരഞ്ഞെടുക്കപ്പെടേണ്ടതാണ്. ബാലറ്റ് മുഖേന നടത്തപ്പെടുന്ന ഈ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് താഴെ പറയുന്ന തിരഞ്ഞെടുപ്പ് ഘട്ടങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളതും അവ എല്ലാവരുടെയും ക്രമീകരണത്തിനായി പരസ്യപ്പെടുത്തണമെന്ന് ഉദ്ബോധിപ്പിക്കുന്നു. ഇത് തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച ക്രമീകരണങ്ങൾ ചെയ്യുന്നതിനായി വികാരി ജനറൽ KM മാമൻ കശിഷെ വരണാധികാരിയായി നിയമിച്ചിരിക്കുന്നു. 2020-21 ഒക്ടോബർ 15 തീയതി വെള്ളിയാഴ്ച 11 AM വരണാധികാരിയുടെ മേൽനോട്ടത്തിൽ തിരുവല്ല ഡോക്ടർ അലക്സാണ്ടർ മാർത്തോമ സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് വോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തി ഫലം പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഈ തിരഞ്ഞെടുപ്പുകൾ ദൈവനാമഹത്വത്തിനായി ഭവിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ നിങ്ങളോടെ ഇരിക്കട്ടെ. തിരുവല്ല പൂലാത്തിനും 2021 ജൂലൈ 19 തീയതി ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രോപൊലിത്ത. സുവിശേഷ പ്രസംഗ സംഘം പ്രതിനിധി സംഘാംഗ തെരഞ്ഞെടുപ്പ് അറിയിപ്പ്. ഓദറ സെൻറ്റ് പോൾസ് ഇടവകയിലെ കർത്താവിൽപ്രിയരെ, മലബാർ മാർത്തോമ സുറിയാനി ക്രിസ്ത്യാനി സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ 2019-20 പ്രതിനിധി സംഘാംഗങ്ങളെ പ്രാഥമിക യൂണിറ്റ് തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്രമീ നടപടികൾ അറിയിച്ചിട്ടുള്ള നോട്ടീസ് അയച്ചിരുന്നു. അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ 300-ൽ പരം ഇടവകളിൽ നിന്ന് പ്രതിനിധികളെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. കോടതി ഉത്തരവിനെ തുടർന്ന് വാർഷിക പൊതുയോഗം കൂടുന്നതിനും സാധിച്ചില്ല. പ്രതിനിധികളെ തിരഞ്ഞെടുക്കുവാൻ കഴിയാതിരുന്ന ഇടവകളിൽ നിന്ന് പ്രതിനിധികളെ തിരഞ്ഞെടുത്ത് ലിസ്റ്റ് പൂർത്തീകരിക്കുന്നതിന് ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതാണ്. മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ ഭരണഘടന അനുസരിച്ച് സംഘത്തിൻ്റെ പൊതുയോഗ അംഗങ്ങൾ യൂണിറ്റ്, കോൺഗ്രിഗേഷൻ, ഭദ്രാസനം, വൈദികർ തലത്തിൽ സംഘങ്ങളിൽ നിന്ന് ആനുപാതിക പ്രാതിനിധ്യം ക്രമീകരണം ചെയ്യപ്പെടുന്ന പ്രതിനിധികളാണ്. 2019-20 സാമ്പത്തിക വർഷത്തിൽ 100 രൂപയോ അതിൽ കൂടുതലോ സംഘത്തിന് ആണ്ടുവരി കൊടുത്തിട്ടുള്ള മാർത്തോമ സഭാംഗങ്ങളാണ് ഇതിൻ്റെ യൂണിറ്റിലുള്ളത്. അതുപോലെ തന്നെ 2020 മാർച്ച് 30 മുമ്പ് 3000 രൂപ അതിൽ കൂടുതലോ പണമടച്ച് ആയുഷ്കാല അംഗത്വം ഉള്ളവരും സുവിശേഷ പ്രസംഗ സംഘാംഗത്വം ലഭിക്കുന്നതിന് വേണ്ടി ആണ്ടുവരി നൽകിയിട്ടുള്ളവർ അംഗത്വം എടുത്തിട്ടുള്ളത് ഏത് ഇടവകയിൽ പണം നൽകിയാലും സജീവ ഇടവാംഗത്വമുള്ള ഇടവകളിൽ നിന്ന് മാത്രമേ പ്രതിനിധി സംഘാംഗങ്ങളെ തിരഞ്ഞെടുക്കുവാൻ അനുവാദമുള്ളൂ. അൽമായ പ്രതിനിധികളുടെ തിരഞ്ഞെടുപ്പ് ഓഗസ്റ്റ് 8 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലാണ്. ആ ഇടവകയിൽ നിന്നുള്ള സംഘം യൂണിറ്റ് അംഗങ്ങളുടെ ലിസ്റ്റ് ഇതോടൊപ്പം അയക്കുന്നു. ഇത് നോട്ടീസ് ബോർഡിലിടുന്നതാണ്. അന്തിമ ലിസ്റ്റും പ്രതിനിധി സംഘങ്ങളെ തിരഞ്ഞെടുക്കുന്ന തീയതിയും അറിയിക്കേണ്ടത് നോട്ടീസ് ഓഗസ്റ്റ് 4 ഇടവക നോട്ടീസ് ബോർഡിലും ഇടവകങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലും പ്രസിദ്ധീകരിക്കണം. പ്രാഥമിക
യൂണിറ്റിലെ സംഘാംഗങ്ങളിൽ നിന്നും പ്രതിനിധി സംഘങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ഇടവകാരിയുടെ ചുമതലയിലാണ്. നമ്മുടെ ഇടവകയിൽ നിന്നും രണ്ട് പ്രതിനിധികളെ തിരഞ്ഞെടുക്കേണ്ടതാണ്. 110 മുതൽ 209 വരെയുള്ള യൂണിറ്റുകളിൽ നിന്ന് രണ്ട് പ്രതിനിധികളെ തിരഞ്ഞെടുക്കുക. അപ്പോൾ നമ്മുടെ ഇടവകയിൽ നിന്നുള്ള തിരഞ്ഞെടുപ്പ്, ഇടവകയിൽ നൽമായ പ്രതിനിധികളെ തിരഞ്ഞെടുക്കാവുന്ന കാലയളവ് 2021 ഓഗസ്റ്റ് 8 മുതൽ 15 വരെയുള്ള കാലയളവിലാണ്. അടുത്ത ആഴ്ചയാണല്ലോ ഓഗസ്റ്റ് 8 തീയതി. അപ്പോൾ അടുത്ത ആഴ്ച ആരാധനയോട് ചേർന്ന്, ആരാധനയ്ക്ക് ശേഷം ഈ സംഘം രണ്ട് പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും എന്ന് ഓർപ്പിക്കുന്നു. ഈ ലിസ്റ്റും കൽപ്പനയും ഈ ലിസ്റ്റും ഈ അറിയിപ്പും നോട്ടീസ് ബോർഡിലിടുന്നതാണ് എന്ന് പ്രത്യേകിച്ച് ഓർപ്പിക്കുന്നു. പത്രാസിൻ്റെ എപ്പിസ്കോപ്പായോ നിയമിക്കുന്ന ആൾ തിരഞ്ഞെടുപ്പിൻ്റെ റിട്ടേണിംഗ് ഓഫീസറായിരിക്കും. ഓക്കെ. ആത്മായ പ്രതിനിധികളും വൈദിക പ്രതിനിധികളും അടങ്ങുന്ന സംഘം പ്രതിനിധി സംഘാംഗങ്ങളുടെ ലിസ്റ്റ് തിരുവല്ലയിൽ സംഘം ഓഫീസിൽ നോട്ടീസ് ബോർഡിൽ ഓഗസ്റ്റ് 17 4 PM പ്രസിദ്ധീകരിക്കും. ലിസ്റ്റിന്മേൽ പരാതി ഉണ്ടെങ്കിൽ ഓഗസ്റ്റ് 19 11:30 മുമ്പായി ജനറൽ സെക്രട്ടറിക്ക് പരാതി നൽകണം. COVID-19 രോഗം ഉയർത്തുന്ന വെല്ലുവിളികളുടെ സാഹചര്യത്തിലാണ് ഇമെയിൽ വാട്സപ്പ് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിന് ഇടയായിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് റിപ്പോർട്ടിൽ ഇടവക വികാരിയുടെയും ഒപ്പം ഇടവകയുടെ മുദ്രയും ഉണ്ടായിരിക്കേണ്ടതാണ്. സംഘം ഭരണഘടനാനുസൃതം പൊതുയോഗം നോട്ടീസും തിരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങളും നോട്ടീസ് മുഖേനയും പത്രദ്വാരയും പ്രതിനിധികളെയും ഇടവാംഗങ്ങളെയും അറിയിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് തിരുമേനിമാരുടെയും ബഹുമാനപ്പെട്ട ഇടവ പട്ടക്കാരുടെയും ജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും പ്രാർത്ഥനയും സംഘത്തിന് എല്ലാ പ്രവർത്തനങ്ങളും തുടർന്ന് നൽകണം. അപ്പോൾ നമ്മുടെ ഇടവകയിൽ നിന്ന് രണ്ട് പ്രതിനിധികളെ അടുത്ത ഞായറാഴ്ച ആരാധനയ്ക്ക് ശേഷം തിരഞ്ഞെടുക്കുന്നതാണ് എന്ന് പ്രത്യേകിച്ച് ഓർപ്പിക്കുന്നു. ഇതിൻ്റെ ലിസ്റ്റ് നമ്മുടെ ഇടവകയിൽ നിന്ന് 127 അംഗങ്ങളുണ്ട് നമ്മുടെ ഇടവകയിൽ നിന്നും. എല്ലാവരും ഇതിൽ വന്ന് സംബന്ധിക്കണം എന്ന് ഓർപ്പിക്കുന്നു. കോവിഡ് പ്രോട്ടോക്കോളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇതിൻ്റെ പൊതുയോഗം കൂടി മാത്രമേ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാ അംഗങ്ങളെയും ഈ അടുത്ത ആഴ്ച ആരാധനയ്ക്ക് ശേഷമുള്ള ഈ യോഗത്തിലേക്ക് ക്ഷണിക്കും. ആരാധനയ്ക്ക് ശേഷമാണ്, ആരാധനയ്ക്ക് പ്രോട്ടോക്കോൾ അനുസരിച്ച് മാത്രമേ ക്രമീകരണങ്ങൾ ചെയ്യുന്നു എന്ന് ഓർപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ സർവസ്വ പിതാവേ, നിൻ്റെ വചനം ഞങ്ങളുടെ കാലിന് ദീപവും ഞങ്ങളുടെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. കർത്താവേ, നിൻ്റെ വചനം ധ്യാനിപ്പാൻ ഞങ്ങൾക്ക് തന്ന ഈ അവസരത്തിനായി സ്തോത്രം. അവിടുത്തെ കൃപയിലും കരുണയിലും ഞങ്ങളെല്ലാവരെയും കാക്കണമേ. യേശു മശിഹായുടെ ധന്യനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. സ്തോത്രകാഴ്ച എടുത്തല്ലേ, സ്തോത്രകാഴ്ച കൺവെൻഷൻ ഗീതങ്ങൾ 30 പാട്ട് പാടുന്ന സമയത്ത് സ്തോത്രകാഴ്ചയായിരിക്കും. എന്നോടു കൂടിയിരിക്കണം, നിന്റെ ബലമുള്ള ഭുജമെൻ്റെ തുണയാകണം, നിന്റെ വചനമെൻ പാദങ്ങൾക്കു ദീപമാകണം, നിന്റെ ശുദ്ധാത്മാവെൻ്റെ മേലധികാരം ചെയ്യണം, നിന്റെ സാന്നിധ്യം എന്നോടു കൂടിയിരിക്കണം, നിന്റെ ബലമുള്ള ഭുജമെൻ്റെ തുണയാകണം, നിന്റെ വചനമെൻ പാദങ്ങൾക്കു ദീപമാകണം, നിന്റെ ശുദ്ധാത്മാവെൻ്റെ മേലധികാരം ചെയ്യണം.
ബാലന്മാർക്കും നടുവിൽ നാലാമനായ നിന്റെ സാന്നിധ്യം എരിയും തീച്ചുള്ള തന്നിൽ ഇസ്രായേല ബാലന്മാർക്കും നടുവിൽ നാലാമനായ നിന്റെ സാന്നിധ്യം ഉൾപ്പെടത്തെരിഞ്ഞിടാതെരിയും തീയിൽ മോശ കണ്ട് ഞാനാകുന്നവൻ ഞാനാകും നിന്നോരാളത്തും ഉൾപ്പെടത്തെരിഞ്ഞിടാതെരിയും തീയിൽ മോശ കണ്ട് ഞാനാകുന്നവൻ ഞാനാകും നിന്നോരാളത്തും സാന്നിധ്യം എന്നോട് കൂടിയിരിക്കണം നിന്നെ ബലമുള്ള ഭുജമെന്ന് തുണയാകണം നിന്റെ വചനമെൻ പാദങ്ങൾക്കു ദീപമാകണം നിന്റെ ശുദ്ധാത്മാവെൻ്റെ മേലധികാരം ചെയ്യണം പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ഞങ്ങൾക്ക് ഇന്ന് ഈ വിശുദ്ധാരാധനയിലൂടെ വീണ്ടും നിന്റെ മുൻപാകെ സമർപ്പിക്കുവാൻ ഈ സ്തോത്രകാഴ്ചയുടെ സമയം അവസരമൊരുക്കില്ല. ഞങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിൻ്റെ പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കുവാൻ എന്നും എല്ലായ്പ്പോഴും നിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ഓർപ്പിക്കുന്നു. അനുദിനം ആ പാതയിലൂടെ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ന് ഞങ്ങളുടെ പ്രവാസി ഞായറാഴ്ചയാണ്. കർത്താവേ, പ്രവാസി ദിനത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് വിദൂരതയിലൊക്കെ ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ചും പല സ്ഥലങ്ങളിലും മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിൽ അനുഗ്രഹിച്ച് അവരെ വഴി നടത്തുന്നതിന് ഈ സ്തോത്രകാഴ്ചയിലൂടെ ഞങ്ങളുടെ ഇടവക മൊത്തമായി നിന്റെ മുൻപാകെ സമർപ്പിക്കുകയാണ് കർത്താവ്. എല്ലാ കുടുംബങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എല്ലാ വ്യക്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. യേശു മശിഹായുടെ ധന്യനാമത്തിൽ അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നത് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. ഈ പ്രവാസി ദിനത്തിൽ മെസ്സേജ് നൽകുവാനായിട്ട് കുറിയെടുത്ത സ്റ്റെഞ്ചുവിനോടാണ് ഇന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു പ്രവാസിയുടെ മകൾ എന്നുള്ള നിലയിൽ ഇന്നിപ്പം നമുക്കിപ്പം പ്രവാസികളായി ഈ സമയത്ത് എല്ലാവരും ഒക്കെ അവധിക്ക് വരേണ്ട സമയമാണ്. എന്നാൽ അങ്ങനെ അധികം പേരില്ല. അതുകൊണ്ട് ഒരു പ്രവാസിയുടെ മകളോട് ഈ ഇന്നത്തെ വചന ശുശ്രൂഷയ്ക്കായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ കുറിയെടുത്ത സ്റ്റെഞ്ചു മുൻപോട്ട് വന്ന് അല്പസമയം ദൈവവചനം നമ്മളോട് സംസാരിക്കും. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഏറ്റവും ബഹുമാനപ്പെട്ട റവറൻ ഡോക്ടർ ടി ടി സക്കറിയാച്ചൻ, ഇന്ന് ഈ വിശുദ്ധ ദിവസം ദേവാലയത്തിൽ നമുക്ക് ഇത്രയും പേർക്കും കടന്നു വന്ന് ദൈവത്തെ സ്തുതിപ്പാൻ വലിയവനായ ദൈവം ഇടയാക്കിയല്ലോ. അതിനായിട്ട് വേണ്ടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. പ്രത്യേകിച്ച് എനിക്കിങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന പ്രിയപ്പെട്ട അച്ഛനോടും ജെയിംസ് അങ്കിളിനോടും ഇടവക അംഗങ്ങളോടുമുള്ള നന്ദിയും സ്നേഹവും ഞാൻ ഈ സമയം ഇവിടെ അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് സഭ മിഷൻ സൺഡേ ആയി കൊണ്ടാടുകയാണല്ലോ. അതോടൊപ്പം തന്നെ പ്രവാസിന് സൺഡേ ആയിട്ട് ആചരിക്കുന്ന ഒരു ദിനമാണല്ലോ ഇന്ന്. പ്രത്യേകിച്ച് പ്രവാസികളെക്കുറിച്ച് നാം എടുത്തു പറയുകയാണെങ്കിൽ അവർക്ക് എത്ര ജോലി തിരക്കുണ്ടെങ്കിലും ടൈം അഡ്ജസ്റ്റ് ചെയ്ത് ഓൺലൈൻ ആരാധനയിൽ പങ്കെടുക്കുകയും പലവിധമായ പ്രോഗ്രാമുകൾ ഏറ്റെടുത്ത് അത് ഏറ്റവും അനുഗ്രഹമാക്കി തീർക്കുവാൻ അനേകർക്ക് ഇടയാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇടവകയിലെ ഏതൊരാവശ്യമായിക്കോട്ടെ അതിന് ഒത്തൊരുമിച്ച് നിന്ന്
കൂടുതൽ കൈത്താങ്ങലും നൽകുവാൻ പ്രവാസികൾക്ക് ഇടയായിത്തീരുന്നുമുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ കോവിഡ് സാഹചര്യത്തിൽ നാം പ്രവാസികളെ അവരുടെ കുടുംബത്തെയും കൂടുതലായിട്ട് ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വീണ്ടും വലിയവനായ ദൈവം ആയുസ് ആരോഗ്യം അവർക്ക് നൽകട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഇന്ന് മിഷൻ സൺഡേ ആയിട്ട് നാം കൊണ്ടാടുമ്പോൾ സഭ നമ്മോട് പറയുന്നത് ശുശ്രൂഷ രംഗത്ത് നാം സഭയോടുകൂടെ പ്രവർത്തിക്കേണ്ട ആവശ്യം നമ്മെ ഇവിടെ കാണിക്കുകയാണ് ചെയ്യുന്നത്. ആ വിധത്തിൽ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന അനേകം ആളുകളെ നാം ഓർക്കുകയും വിവിധ സ്ഥാപനങ്ങളെ ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മെ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഇന്നത്തെ നമ്മുടെ അല്പനേരത്തെ ചിന്തയ്ക്കായി സഭ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ദൈവിക ദൗത്യത്തിൽ പങ്കുചേരുക, പാർട്ടിസിപ്പിക്കേഷൻ ഇൻ ഡിവൈൻ മിഷൻ. അതിനായി സഭ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 10:1-12 വരെയുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ ലൂക്കോസ് 10:1-12 വരെ ഒരാൾക്ക് വായിക്കാം. അതിലെ 6-ാമത്തെ വാക്യം, അവിടെ ഒരു സമാധാന പുത്രൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവന്മേൽ വസിക്കും, ഇല്ലെന്ന് വരികിലോ നിങ്ങളിലേക്ക് മടങ്ങിപ്പോകും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കാരുണ്യവാനും വിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് അടുത്തു വന്ന് അങ്ങയെ സ്തുതിപ്പാൻ ഞങ്ങൾക്ക് അവിടുന്ന് അവസരം തന്നതിനായിട്ട് വേണ്ടി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവമേ ദൈവമേ, അല്പനേരം ഞങ്ങൾ വചനം ധ്യാനിക്കുവാൻ പോവാണല്ലോ. അങ്ങയുടെ സാന്നിധ്യം കൃപയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും മറവിലിരിക്കണമെന്ന് ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അത് ഏറ്റവും അനുഗ്രഹപ്രദമാക്കി തീർക്കുവാൻ സ്വർഗത്തിലപ്പ നീ അവിടെ നിടയാക്കണമെന്ന് ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാം വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. നാം വായിച്ച് കേട്ട ഈ വേദഭാഗത്ത് നമുക്കിവിടെ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും, ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിന് മുൻപായി 70 പേരെ താൻ അയക്കുന്ന വിവരണമാണ് കർത്താവായ യേശു ക്രിസ്തു ഇവിടെ വ്യക്തമായിട്ട് വിശുദ്ധ ലൂക്കോസിൽ പറയുന്നുണ്ട്. വിശുദ്ധ ലൂക്കോസ് 9:1-6 വരെയുള്ള വാക്യങ്ങളിൽ 12 അയക്കപ്പെടലുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിവരണവുമായി ഇവിടെ ഒരു സൂചനയുണ്ട്. ഇവിടെ യേശു കർത്താവ് ഒരുക്കിയെടുത്ത ഒരു 2-ാം നിരയാണ് ഈ 70 അംഗസംഘം എന്ന് പറയുന്നത്. ഇവിടെ ശിഷ്യന്മാരോട് അവരുടെ ലക്ഷ്യം അല്ലെങ്കിൽ അവരുടെ ദൗത്യം എന്തെന്ന് കർത്താവായ യേശു ക്രിസ്തു വ്യക്തമായിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദൗത്യം പിതാവായ ദൈവത്തിൻ്റെ പ്രവർത്തനമാണ്. ആ ദൈവിക പ്രവർത്തനത്തിൽ നമുക്ക് എങ്ങനെ പങ്കുചേരുവാൻ സാധിക്കും എന്നതാണ് പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നാം ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. 1-ാമതായി, ദൗത്യ ശുശ്രൂഷയിൽ പാലിക്കേണ്ട ജീവിതക്രമം, ദ ഓർഡർ ഓഫ് ലൈഫ് ടു ബി ഫോളോഡ് ഇൻ ദ മിഷൻ മിനിസ്ട്രി. ഇവിടെ ദൗത്യ ശുശ്രൂഷയിൽ നാം എന്തൊക്കെ കാര്യങ്ങളാണ് പാലിക്കേണ്ടത് എന്ന് വേദപുസ്തകത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. 1-ാമതായി, കുഞ്ഞാടിനെ പോലെ യാത്ര ചെയ്യുക. 2-ാമതായി, ഭാരമുള്ള സഞ്ചിയും പൊക്കണവും എടുക്കാതിരിക്കുക. 3-ാമതായി, ആവശ്യമില്ലാത്ത വന്ദനങ്ങൾ പറയാതിരിക്കുക. ഇവിടെ
കുഞ്ഞാടിനെ പോലെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുഞ്ഞാട് എന്ന് പറയുമ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും കുഞ്ഞാട് ബലിയായിത്തീരും. അതുപോലെ നാമും കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഭാരങ്ങളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ വരും. എങ്കിലും മരണഭീതിയില്ലാതെ കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി മുന്നിട്ടിറങ്ങുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരാട്ടിൻകുട്ടി, ആ ആട്ടിൻകുട്ടി തൻ്റെ ഇടയൻ്റെ കൂടെ ഇങ്ങനെ പോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുവാണ്. എന്നാൽ ആ ആട്ടിൻകുട്ടി ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല താൻ ഏത് സമയത്താണ് അറക്കപ്പെടാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, അതുപോലെയാണ് നാമും പലപ്പോഴും ചിന്തിക്കണം. നാം ക്രിസ്തുവിനോട് കൂടെ മുന്നിട്ടിറങ്ങുമ്പോൾ ഒരു പക്ഷെ നമുക്ക് ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളാകേണ്ട അവസ്ഥ വരെ നമുക്ക് വന്നേക്കാം. എങ്കിലും ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നാം മുറുകെ പറ്റി കുഞ്ഞാടുകളെ പോലെ യാത്ര ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ ഭാരമുള്ള സഞ്ചിയും പൊക്കണവും എടുക്കാതിരിക്കുക. ഇവിടെ വേദപുസ്തകത്തിലെ ഭാരമുള്ള സഞ്ചിയും പൊക്കണവും ചെരുപ്പും എല്ലാം ഒരു സ്വകാര്യമായ സമ്പത്തിൻ്റെയും നിക്ഷേപത്തിൻ്റെയും സുഖത്തിൻ്റെയും പ്രതീകങ്ങളാണ്. അപ്പോൾ ഈ ദൗത്യ ശുശ്രൂഷയിൽ നാം ഈ കാര്യങ്ങളെല്ലാം എടുക്കാതിരിക്കുക എന്നതാണ് വേദപുസ്തകത്തിൽ വ്യക്തമായിട്ട് നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത വന്ദനങ്ങൾ പറയാതിരിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ ആരെങ്കിലും അഭിവാദ്യം ചെയ്താൽ തീർച്ചയായിട്ടും നാം അവർക്ക് വിധേയരാകുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് വിധേയരാകാതെ അല്ലെ മറ്റുള്ളവരെ അഭിവാദ്യം ചെയ്യാതെ ഒരു ഫിയറും ഇല്ലാതെ വിത്തൗട്ട് എനി ഫിയർ ഒരു ഭയവും ഇല്ലാതെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം മുറുകി പിടിച്ച് യാത്ര ചെയ്യാനായിട്ടാണ് ഇവിടെ വേദപുസ്തകത്തിൽ നമ്മെ ഓർപ്പിക്കുന്നത്. അതുപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതശൈലി അത് നാം പിന്തുടരണം. എങ്കിൽ മാത്രമേ ഈ ദൗത്യ ശുശ്രൂഷ നമുക്ക് പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതശൈലി നാം ഒരിക്കലും പൂർത്തീകരിച്ചില്ലെങ്കിൽ നമുക്ക് ദൗത്യ ശുശ്രൂഷ ഒരിക്കലും പൂർത്തീകരിക്കുവാൻ സാധിക്കുകയില്ല. അങ്ങനെ ആണെങ്കിൽ തന്നെ നമ്മുടെ ജീവിതം ഒരിക്കലും സഫലമായി തീരുകയില്ല. വേദോസ്തം പറയുന്നത് പോലെ മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, എന്നാൽ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും. പ്രിയമുള്ളവരെ, നാം ഒരു കാര്യം പലപ്പോഴും ചിന്തിക്കണം. ദൈവത്തെ കൂടാതെ നമുക്കൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. അങ്ങനെ ആണെങ്കിൽ തന്നെ നമ്മുടെ ജീവിതം വട്ടപൂജ്യം എന്ന് നാം ചിന്തിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇവിടെ പറയുന്നുണ്ട്, ജീവിതത്തിൻ്റെ പങ്കിടൽ ആവശ്യപ്പെടുന്ന ഒരു ശുശ്രൂഷയാണ് ക്രിസ്തു വിഭാവന ചെയ്ത ഈ ദൗത്യ ശുശ്രൂഷ. അതുകൊണ്ട് ഈ ദൗത്യ ശുശ്രൂഷയിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നാം ചെയ്തെങ്കിൽ മാത്രമേ ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും നാം മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹ പാത്രമായി തീരുകയും നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് സഫലമായി തീരുകയും ചെയ്യത്തുള്ളൂ. രണ്ടാമതായി, ദൗത്യ ശുശ്രൂഷയിലെ പ്രവർത്തന മേഖലകൾ, ഏരിയാസ് ഓഫ് ഓപ്പറേഷൻ ഇൻ മിഷൻ മിനിസ്ട്രീസ്. ഇവിടെ സഭയിലെ വേലസ്ഥലങ്ങൾ ഗൗരവമേറിയതാണ്. അതുപോലെ തന്നെ ഈ ദിവ്യ സ്ഥാപനങ്ങളെ കർത്താവായ യേശു ക്രിസ്തു ഇവിടെ വീടായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം ഒരു വീട് എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആളത്വ രൂപീകരണത്തിൻ്റെ ഒരു ഇടമാണ്. അപ്പോൾ ഈ വീട് അല്ലെങ്കിൽ ഭവനം അത് രൂപപ്പെടുന്നതിലൂടെയും രൂപാന്തരപ്പെടുന്നതിലൂടെ മാത്രമേ നമ്മുടെ സാമൂഹിക ഇടങ്ങളിൽ നമുക്ക് വ്യത്യാസങ്ങൾ സൃഷ്ടിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് നന്മ തിന്മകളെ തിരിച്ചറിയുവാനായിട്ട് ഇടയായിത്തീരുകയുള്ളൂ. സമൂഹം സ്വാധീനിക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടമാണ് ഈ വീട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീടിന് സമാധാനം സുവിശേഷിക്കുവാനായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു നമ്മോട് പറയുന്നത്. ഇപ്പോൾ ഒരു കുടുംബത്തിൽ യൂണിറ്റി ഇല്ലെങ്കിൽ അവിടെ കമ്മ്യൂണിറ്റി ഒരിക്കലും നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അതുപോലെ തന്നെ ഈ ദൈവിക ബന്ധം കൂടുതലായി നമുക്ക് ദൃഢപ്പെടുത്തുവാനായിട്ട് പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ സാധിക്കണം. കൂടാതെ യേശു ക്രിസ്തു തൻ്റെ ദൗത്യ സ്ഥാപനങ്ങളിൽ എങ്ങനെ ഒരു വീടായിട്ട് കഴുതി, അതുപോലെ നമുക്കും സമാധാനം ഒരു സമൂഹം വാർത്തെടുക്കുക, ഒരു സമാധാനം സൃഷ്ടിക്കുന്ന ഒരു സമൂഹം വാർത്തെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. മൂന്നാമതായി, ദൗത്യം എന്തെന്ന് തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുക. റെക്കഗ്നൈസ് ആൻഡ് റെസ്പോൺസ് ടു വാട്ട് ദ മിഷൻ ഈസ്. ഇവിടെ ദൗത്യ ഇടങ്ങളിൽ എങ്ങനെ നാം പ്രതികരിക്കണം അല്ലെങ്കിൽ ഇടപെടണമെന്ന് കർത്താവായ യേശു ക്രിസ്തു ഇവിടെ വ്യക്തമായി പറയുന്നുണ്ട്. ഒന്നാമതായി, കൂട്ടായ്മ സ്ഥാപിക്കുക. രണ്ട്, സൗഖ്യമാക്കുക. ഇവിടെ കൂട്ടായ്മ സ്ഥാപിക്കുകയും സൗഖ്യമാക്കുക ഈ രണ്ട് കാര്യങ്ങൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എസ്റ്റാബ്ലിഷ് കമ്മ്യൂണിറ്റി ആൻഡ് ഹീലിംഗ്. ഈ ദൗത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തീകരം എന്ന് പറയുന്നത്
കൂട്ടായ്മ കാണിക്കുകയും സൗഖ്യം ചെയ്യുക എന്നതാണ്. ഇവിടെ പാപവും രോഗവും സൗഖ്യവും രക്ഷയും ഇതെല്ലാം ദൈവരാജ്യത്തെ ഭൂമിയിൽ നാം പുതുക്കുവാനായിട്ടാണ്, ഇതെല്ലാം ചെയ്യാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു നമ്മോട് പറയുന്നുണ്ട്. അതുകൊണ്ട് ദൗത്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പ്രവർത്തനമാണ്. ആ ദൗത്യത്തിൽ നാം പങ്കുചേരുമ്പോൾ മാത്രമേ ദൈവം നമ്മെ അനുഗ്രഹിക്കത്തുള്ളൂ. ആ ദൗത്യം നാം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് നിങ്ങളുമായി മൂന്ന് ചെറിയ ചിന്തകളാണ് പങ്കുവച്ചത്. ഒന്നാമതായി, ദൗത്യ ശുശ്രൂഷയിൽ പാലിക്കേണ്ട കാര്യങ്ങൾ. കുഞ്ഞാടിനെ പോലെ യാത്ര ചെയ്യുവാൻ നമുക്കിടയാകണം. ഭാരമുള്ള സഞ്ചിയും പൊക്കണവും നാം എടുക്കാതിരിക്കുക. ആവശ്യമില്ലാത്ത വന്ദനങ്ങൾ ചെയ്യാതിരിക്കുക. കൂടാതെ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ജീവിതശൈലി നാം പിന്തുടരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. എങ്കിൽ മാത്രമേ ആ യഥാർത്ഥ ദൗത്യം നമുക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. രണ്ടാമതായി, ദൗത്യ ശുശ്രൂഷയിലെ പ്രധാന മേഖലകൾ. ഇവിടെ ദൗത്യ ശുശ്രൂഷയിൽ യേശു കർത്താവ് അതൊരു ഭവനമായിട്ടാണ് കരുതിയേക്കുന്നത്. അതുപോലെ നാമും ഒരു സമൂഹം സ്വാധീനിക്കുന്ന ഒരു ഭവനം കൊണ്ടുവരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. മൂന്നാമതായി, ദൗത്യം എന്തെന്ന് തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുക. ദൗത്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റേതാണ്. ആ ദൗത്യം നാം മറ്റുള്ളവർക്കൂടെ പങ്കുവെക്കുകയും ആ ദൗത്യത്തിൽ പങ്കുചേരുമ്പോൾ തന്നെ ദൈവം നമ്മെ ശക്തീകരിക്കും. അത് തിരിച്ചറിഞ്ഞ് പ്രതികരിക്കുവാൻ ഈ കാലഘട്ടത്തിൽ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ മിഷൻ സൺഡേ ദിനത്തിൽ നമ്മുടെ ഇടവക പ്രവാസി ദിനമായും കൊണ്ടാടുമ്പോൾ സ്റ്റെഞ്ചു നമ്മളെ ദൗത്യത്തെക്കുറിച്ച് ഓർപ്പിച്ച കാര്യങ്ങൾ മറക്കരുത്. ഞാനതൊന്നും എടുത്തു പറയുന്നില്ല. പക്ഷേ ദൗത്യം എന്ന് പറഞ്ഞാൽ ആയിത്തീരലാണ്. അതാണ് നമ്മളെ ഓർപ്പിച്ചത്. ദൈവത്തിൻ്റേതാണ് ഈ ദൗത്യം. ആ ദൗത്യം നമ്മെ ദൈവം തമ്പുരാൻ ഏൽപ്പിച്ചിരിക്കുമ്പോൾ നമ്മൾ അത് യേശുവിനെ പോലെ ആയിത്തീരുക. യേശു ഏറ്റെടുത്ത ദൗത്യം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞു, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അവിടെയാണ് സ്റ്റെഞ്ചു പറഞ്ഞത്, നിങ്ങൾ വടിയും പൊക്കണമൊന്നും എടുക്കരുത്, കുഞ്ഞാടുകളെ പോലെ ആയിത്തീരണം. പിന്നെ പറഞ്ഞു, ആരെയും വന്ദനം ചെയ്യരുത്. ഈ ദൗത്യത്തിൻ്റെ മേഖലകൾ എത്ര ശ്രേഷ്ഠമാണ്. യേശു എങ്ങനെ, പിതാവായ ദൈവം യേശുവിനെ ലോകത്തിൽ അയച്ച് യേശു എങ്ങനെ ദൗത്യം ചെയ്തു അതുപോലെ ചെയ്യണം. ആയിത്തീരൽ, ബീയിങ് ആൻഡ് ബിക്കമിങ്. അപ്പോൾ ദൗത്യം എന്ന് പറഞ്ഞാൽ വല്ലവരും ചെയ്യട്ടെ, ഞങ്ങളതിന് പൈസ കൊടുക്കാം എന്നല്ല, നമ്മുടെ ജീവിതമാണ്. അവിടെയാണ് സഹനത്തിൻ്റെതായ, അല്ലേ, ഇന്ന് പൗലോസ് അപ്പോസ്തലൻ 2 കൊരിന്ത്യർ 11 അധ്യായത്തിലൊക്കെ നമ്മളെ ഓർപ്പിച്ചതാണ്. പുസ്തകം പറയുന്നത്, ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു, അടി, ആപത്ത്, പലതരത്തിലുള്ള പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ഉപദ്രവം, കഷ്ടത, നഗ്നത, പട്ടിണി എല്ലാം സഹിച്ചു. ഈ സഹനമാണ്, ആയിത്തീരലാണ്. ക്രിസ്തോസൻ തിരുമേനിയുടെ ഒരു ചിന്തയുണ്ട്. അതിൻ്റെ ആ പുസ്തകത്തിൻ്റെ പേരെന്ന് പറയുന്നത് വെള്ളിത്താലം എന്ന് പറയുന്നൊരു പുസ്തകമാണ്. അപ്പോൾ അതിനകത്ത് തിരുമേനിയുടെ ഒരു ചിന്ത ഇങ്ങനെയാണ്, ഞാൻ പെട്ടെന്ന് ഒരു ചിന്ത, അതിൻ്റെ തലക്കെട്ട് തന്നെ 33 മരണവും ഒരു ചോദ്യവും, അങ്ങനെയാണ് തലക്കെട്ട്. 33 മരണവും ഒരു ചോദ്യം. അതിനകത്ത് ഒരു ആ സമയത്ത് ഉള്ള ഒരു നാടകമായിരുന്നു കുരിശുമരണം എന്ന ഡ്രാമാസ്കോപ്പ് നാടകം. കുരിശുമരണം എന്ന് പറയുന്നൊരു നാടകം. തിരുമേനി പറഞ്ഞു, അത് അഭിനയിച്ചത് അതിൽ യേശുക്രിസ്തു അഭിനയിച്ചത് പൈലി എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം തന്നെയാണ് ഈ നാടകം സംവിധാനം ചെയ്തു. അപ്പോൾ ഒരാൾ നാടകം ബുക്ക് ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ അദ്ദേഹം ഇതേക്കുറിച്ച് കേട്ട്, അപ്പോൾ യേശു ക്രിസ്തു ഈ ക്രൂശിൽ കഷ്ടത അനുഭവിക്കുന്ന ഭാഗമാണ് എല്ലാം, 2 മണിക്കൂർ സമയം. അപ്പോൾ അദ്ദേഹം പൈലി പറഞ്ഞു, ക്രിസ്തു എങ്ങനെ കഷ്ടം അനുഭവിച്ചു അതെല്ലാം അതുപോലെ കാണാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ 5000 രൂപയാണ് നാടകത്തിന് ചാർജ്. അപ്പോൾ ഈ കുഞ്ഞുമറിയതെന്ന് പറയുന്ന ആളാണ് ബുക്ക് ചെയ്യാൻ വന്നത്. അദ്ദേഹം പറഞ്ഞു,
നാലായിരം രൂപ തരാം. അപ്പോൾ അദ്ദേഹം വിലപേശിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ പൈലി പറഞ്ഞു, മൂന്നാണിമേൽ രണ്ട് മണിക്കൂർ തൂങ്ങിക്കിടക്കണം ഞാൻ, അതിന് യാതൊരു വിലപേശലും ഇല്ല, 5000 രൂപ തന്നെ തന്നെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ കുഞ്ഞു പറയുന്നത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മൂന്നാണികളിന്മേൽ വേണ്ട, കയറെ തൂങ്ങിക്കിടന്നാൽ മതി, 1000 രൂപ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ തിരുമേനി അവിടെ പറഞ്ഞിരിക്കുന്ന മിഷനെന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന മിനിസ്ട്രി അല്ല. ക്രിസ്തുവിൻ്റെ സഹനങ്ങൾ അതുപോലെ പങ്കുകാരായിത്തീരുക. ഈ നാടകം അഭിനയിച്ച ആ പൈലി പറയുന്നത്, ഞാനത് ഈ രണ്ട് മണിക്കൂർ ഈ മൂന്നാണിമേൽ തൂങ്ങിക്കിടക്കുക എന്ന് പറയുന്നത് അല്ലേ ആ ഒരു അനുഭവത്തെ. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വിലപേശലിൻ്റെ അല്ല. കർത്താവ് നമ്മളെക്കുറിച്ച്, അവിടെയാണ് ഈ മിഷൻ സൺഡേ നമുക്കെല്ലാം ഒരു വെല്ലുവിളിയായിത്തീരുന്നത്. വെറുതെ മിഷൻ എന്ന് പറഞ്ഞ് നമ്മൾ പോകാനല്ല, നമ്മുടെ ജീവിതം ആയിത്തീരണം. അത് കുഞ്ഞാടുകളെ പോലെ ആയിത്തീരണം. കുഞ്ഞാടുകൾ എവിടെയാ? ഏതിൻ്റെ മധ്യത്തിലാണ്? ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ ആയിത്തീരാൻ. അവിടെയാണ് സഞ്ചിയും പൊക്കണം എടുക്കല്ലെന്നും വന്ദനം ചെയ്യലെന്നും ഒക്കെ പറയുന്നത് അല്ലേ. എവിടെയെങ്കിലും ഏതെങ്കിലും വീട്ടിൽ ചെന്നാൽ അവിടെ നിങ്ങളെ സ്വീകരിക്കുന്നുവെങ്കിൽ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം, അവിടെ താമസിക്കണം, സുവിശേഷം പറയണം. ഒരു പട്ടണം നിങ്ങളെ സ്വീകരിക്കുന്നില്ലെങ്കിൽ കാലിലെ പൊടിയും തട്ടിക്കളയുക. അത് ശാപവാക്കല്ല, ശാപത്തിൻ്റേതല്ല. പിന്നെയോ, ഈ പൊടി തന്നെ സാക്ഷ്യത്തിൻ്റേതാണ്. പൊടി തന്നെ സാക്ഷ്യമാണ്, നിൻ്റെ ജീവിതം എന്ന് പറയുന്ന സാക്ഷ്യം. അതുകൊണ്ട് ഇന്ന് നമ്മളെ സ്റ്റെഞ്ച് ഓർപ്പിച്ചതുപോലെ നമ്മായിത്തീരാനായിട്ടുള്ള വലിയ വിളിയാണ് മിഷൻ സൺഡേ. ഇന്ന് ഈ പ്രവാസി ദിനത്തിലും നമുക്ക് അല്ലെ, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് പ്രവാസ ജീവിതത്തിൽ കഴിയുന്നത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരൊക്കെ അവിടെ ചെന്ന് വളരെയേറെ കഷ്ടപ്പെട്ട കുടുംബത്തിന് വേണ്ടി ത്യാഗം അനുഭവിക്കുന്നു. ഒറ്റയ്ക്കുമൊക്കെ, കുടുംബമായിട്ടും ഒറ്റയ്ക്കുമൊക്കെ ഇപ്പോഴാണെങ്കിൽ വളരെയേറെ പ്രതിസന്ധികളിലൂടെയാണ്. ഇപ്പോൾ ഈ പ്രവാസി ഞായർ നമ്മൾ കൊണ്ടാടുന്നത് അവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുവാനും അവരുടെ സംഭാവനകളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അവരിലൂടെ നമ്മുടെ ഇടവക, നമ്മുടെ ദേശം, നമ്മുടെ സമൂഹമൊക്കെ വളരെയേറെ അനുഗ്രഹിക്കപ്പെട്ടു. അപ്പോൾ തുടർന്നും അവരെ ദൈവ അനുഗ്രഹത്തിൽ കാത്ത് സൂക്ഷിക്കാനായിട്ട് പ്രാർത്ഥിക്കണം. നമുക്ക് തലയണ വണക്കം പ്രാർത്ഥിക്കാം. പാറയിൽ മിസ്സസ് മറിയാമ്മ തോമസ് ഇപ്പോൾ പ്രാർത്ഥിക്കും. ഈ സാഹചര്യത്തിൽ അനേകർ കോവിഡിൻ്റെ മഹാമാരിയിലായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കർത്താവേയും ബലഹീനരും ഭാവികളുമായ ഞങ്ങൾക്ക് അല്പസമയം ദൈവസന്നിധിയിലായിരിക്കാൻ കൃപകൾക്കായി നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഞങ്ങളുടെ ഇടവകയും മറ്റുമായ ഇവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു കർത്താവേ. എല്ലാ ഇടവക ജനങ്ങളെയും ഞങ്ങളെ നയിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛനെയും ഇവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവേ. മഹാമാരിയിൽ നിന്ന് ഞങ്ങളുടെ ദേശത്തെയും ഞങ്ങളുടെ രാജ്യങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ ഇടവകളെയും എല്ലാ ജനങ്ങളെയും ഇവിടുത്തെ കാത്തു പരിപാലിക്കും മാറാകണമേ. ഞങ്ങളുടെ ആരുടെയും കുറവുകൾ ഞങ്ങളുടെ ദേശത്തോട് കണക്കിടരുതേ നിയാചിക്കുന്നു കർത്താവേ. ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾ കുറവുള്ളവരാണെന്ന് സമ്മതിക്കുന്നു കർത്താവേ. ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെയായിരിക്കാൻ തക്കോണം നീ ഞങ്ങളെ അവിടുന്ന് ഒരുക്കുമാറാകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവേ മറ്റുള്ളവർക്ക് മാതൃകയുള്ള ജീവിതം നയിപ്പാൻ തക്കോണം കർത്താവേ. സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ അന്തരീന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്ന ദൈവം അവിടുന്ന് മാത്രമാണല്ലോ കർത്താവേ. ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് അനുദിനം ജീവിപ്പാൻ തക്കോണം ഞങ്ങളെ ഓരോരുത്തരെ അവിടുന്ന് സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പ്രിയ അച്ഛൻ്റെ മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആയുസ് ആരോഗ്യം കൊടുത്ത് അവിടുന്ന് വഴി നടത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ എല്ലാ പ്രവാസികളെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. രക്തത്തോട് രക്തവും മാംസത്തോട് മാംസവുമായിരിക്കുന്ന അനേക ദേശത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഉപജീവന വഴിക്കായി പോയിരിക്കുന്നു കർത്താവേ. ആയിരിക്കുന്ന സ്ഥാനങ്ങളിലൊക്കെയും ദൈവത്തിൻ്റെ ആദർശമേറിയ കരങ്ങളിൽ അവരെ വഹിച്ചു കൊള്ളുമാറാകണമേ. ഞങ്ങളിവിടുന്ന് ദൈവത്തോട് യാചിക്കല്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല കർത്താവേ. അവിടുന്ന് നല്ലവനായി വിശ്വസ്തനായി ഇന്ന് കൂടെ ഇരിക്കണം.
ഉപയോഗിക്കണമേ അവരുടെ ജോലി സമയങ്ങളിലെല്ലാം അവരുടെ ജോലി മേഖലകളിലെല്ലാം ദൈവത്തിൻ്റെ കൃപ അധികമായി ആവരിക്കുമാറാകണമേ ആപത്തിൽ നിന്നും അനർത്ഥത്തിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നൊക്കെയും കാത്തു പരിപാലിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ ഈ ഇടവേളയിൽ അനേകർ ഭാരത്തിലും പ്രയാസത്തിലും രോഗത്തിലും ദുഃഖത്തിലും വേർപാടിൻ്റെ ദുഃഖത്തിലും ഒക്കെയുമായിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന കർത്താവേ അവിടുന്ന് ആശ്വാസം രോഗസൗഖ്യവും സമാധാനവും നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ അവിടുത്തെ വഴി സകല കുന്നുകളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർക്കുകയും ഇരുമ്പോടാമ്പലുകളെ ഉടച്ചു കളയുകയും ചെയ്യുന്നതാണെന്ന് ഞങ്ങളറിയുന്നു അവിടുത്തെ ഹിതമനുസരിച്ച് ജീവിപ്പാൻ തക്കണം ഞങ്ങളെ ഓരോരുത്തരെയും ഓരോ കുടുംബങ്ങളെയും അവിടുന്ന് സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഇന്ന് വചനം പറഞ്ഞ നിന്റെ പൈതലിനെ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു അവിടെ കൊടുത്ത നല്ല വിജയത്തിനായി നന്ദിയോടെ സ്തോത്രം കർത്താവേ അവരുടെ കുടുംബങ്ങളെ തിരുസന്നിയിൽ ഏൽപ്പിക്കുന്നു അവരുടെ തുടർന്നുള്ള പഠനത്തിൽ ദൈവത്തിൻ്റെ കൃപ അധികമായി ആവരിച്ച് കർത്താവേ അവരുടെ ഭാവി ഏറ്റവും ധന്യമായി തീരുവാൻ അവിടുന്ന് സഹായിക്കുമാറാകണമേ എന്ന് യാചിക്കുന്നു കർത്താവേ ഞങ്ങളെല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു അവിടുത്തെ കൃപ ഞങ്ങളോട് കൂടെ ഇരുന്ന് ഞങ്ങളെ അന്ത്യം വരെയും വഴി നടത്തണമേ ബലഹീനയായ ഏഴി അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കട്ടെ കർത്താവേ കഴിഞ്ഞ ഏഴ് വർഷം ഏഴ് മാസക്കാലം ദൈവാത്ഭുതകരമായി ഞങ്ങളെല്ലാവരെയും അവിടുന്ന് കാത്തു പരിപാലിച്ചു കോവിഡിൻ്റെ മഹാമാരിയിൽ നിന്ന് ഞങ്ങൾ ഓരോരുത്തരെയും ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും ദൈവം അവിടുന്ന് കാത്തു പരിപാലിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങൾക്ക് തരുന്ന ആയുസൊക്കെയും ദൈവത്തിൻ്റെ കൃതപ്രകാരമായി തീരുവാൻ തക്കവണ്ണം ഞങ്ങളെ കുടുംബമായി അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കുറവുകളെ അവിടുന്ന് ക്ഷമിക്കണമേ കർത്താവേ അല്പസമയം ദിവസന്നിയിലായിരിക്കാണ്ടെന്ന് കൃപകൾക്കായി സ്തോത്രം കർത്താവേ തുടർന്നുള്ള ശുശ്രൂഷയിൽ അവിടുത്തെ കൃപ കൂടെ ഇരിക്കണമേ മാനവും മഹത്വവും അവിടുന്ന് എടുക്കണമേ സകല യേശുവിൻ്റെ നാമത്തിൽ താഴ്മയായി യാചിക്കുന്നു കൃപയോടെ കേട്ട് ഉത്തരമരുളുമാറാകണമേ ആമേൻ വിശുദ്ധ കുർബാന കൈക്കൊള്ളുവാൻ ഒരുങ്ങി വന്നിട്ടുള്ളവർക്ക് ഇപ്പോൾ കുംഭസാരത്തിൻ്റെ കുദാശയുടെ സമയമാണ് വിശുദ്ധ കുർബാന മധ്യത്തിൽ ചെയ്യുന്ന മറ്റൊരു കൂദാശയാണ് കുംഭസാരം നമ്മുടെ പാപങ്ങളെയും വീഴ്ചകളെയും വന്നുപോയ എല്ലാ തരത്തിലുള്ള നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവമുൻപാകെ അനുദപിക്കാം കണ്ണുനീരോടെ ദൈവത്തോട് അഭയാചന കഴിക്കാം ദൈവമേ എൻ്റെ പാപങ്ങളെ എൻ്റെ കുറവുകളെ വന്നുപോയ വീഴ്ചകളെ അപരാധങ്ങളെ ക്ഷമിക്കണമേ എന്ന് നമുക്ക് നിർവ്യാജമായി ദൈവത്തോട് പ്രാർത്ഥിക്കാം അവിടെയാണ് ദൈവം തമ്പുരാൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് നമ്മളെ നീതീകരിക്കുന്നത് ചുങ്കക്കാരൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതുപോലെ പാപിയായ എന്നോട് കരുണ തോന്നണമേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയിലേക്ക് നമുക്കടുത്തു വരാം വിശുദ്ധ കുർബാന കൈക്കുള്ളവൻ ഒരുങ്ങി വന്നിട്ടുള്ളവർക്ക് അതത് സ്ഥാനത്ത് എഴുന്നേറ്റ് നിന്ന് ഈ പ്രാർത്ഥന എൻ്റെ പിന്നാലെ സത്യ അനുതാപത്തോടെ ഏറ്റുപറയാം സർവശക്തിയുള്ള ബാബാ തമ്പുരാനെ നിനക്ക് വിരോധമായും ലോകത്തെ രക്ഷിപ്പാനായി തൻ്റെ കൃപയാൽ വിശുദ്ധ കന്യക മറിയാമിൽ ജനിച്ച് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ച് മരിച്ച് ഞങ്ങൾക്ക് രക്ഷ നൽകിയ മശിഹ തമ്പുരാനെ നിനക്ക് അവിരോധമായും സകലത്തെയും ജീവിപ്പിക്കുന്നവനും ആശ്വസിപ്പിച്ച ശുദ്ധീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവാം തമ്പുരാനെ നിനക്ക് വിരോധമായും ഞാൻ ചെയ്തു പോയ സകല പാപങ്ങളെയും ഏറ്റുപറഞ്ഞ് സങ്കടപ്പെടുന്നു താവേ എല്ലാ കുറവുകളും ഏറ്റുപറഞ്ഞ് സങ്കടപ്പെടുന്നു എല്ലാ കുറവുകളും ഏറ്റുപറഞ്ഞ് സങ്കടപ്പെടുന്നു സത്യമായി അനുദപിക്കുന്നവരെ കൈക്കൊള്ളുമെന്ന് നിജതിരിക്കുന്ന വാഗ്ദാനം ഞാൻ വിശ്വസിച്ച് സകലത്തിലും പിഴച്ചു നിന്നേറ്റു പറയുന്നു വിചാരത്തിലും വചനത്തിലും പ്രവൃത്തിയിലും ഞാൻ പിഴച്ചു നിൻ്റെ കൽപ്പനകളെല്ലാം ഞാൻ ലംഘിച്ചു നിൻ്റെ ശിക്ഷയ്ക്ക് പാത്രമാകുകയും ചെയ്തിരിക്കുന്നു കാരുണ്യവാനും കൃപ നിറഞ്ഞവനുമായ കർത്താവേ ചുങ്കക്കാരനെയും അപ്പാവിയായ സ്ത്രീയെയും കുരിശിൽ വെച്ച് കള്ളനെയും കൈക്കൊണ്ട പ്രകാരം എന്നെയും കൈക്കൊണ്ട് നിൻ്റെ തിരുവചനത്തിൻ്റെ തണുപ്പാൽ എന്നെ ആശ്വസിപ്പിക്കണമേ കർത്താവേ ഞാൻ അനുഭവിക്കുന്ന തിരുശരീരവും
തിരുരക്തവും എനിക്ക് ശിക്ഷാവധിക്കും കുറ്റത്തിനുമായി തീരാതെ ജീവൻ രക്ഷിക്കുമാക്കി തീർക്കണമേ. ആമേൻ. സത്യാനുതാപത്തോടുകൂടി തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും കാരുണ്യവാനായ ദൈവം മനസ്സലിഞ്ഞ സകല കുറവുകളെയും പാപങ്ങളെയും നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. അവനുമായുള്ള നിരന്തരമായ കൂട്ടായ്മയിൽ ദിനംതോറും ജീവിച്ച് യേശു ക്രിസ്തുവിനെ പോലെ ദൈവത്തിൻ്റെ പിതാവായ ദൗത്യം ദൈവം തമ്പുരാൻ ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റുവാൻ നിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും അന്യദിനം വഴി നടത്തുമാറാകട്ടെ. ആമീൻ. എല്ലാവർക്കും എഴുന്നേൽക്കാം. എൻ്റെ സഹോദരങ്ങളും വാത്സല്യമുള്ളവരുമേ, ഈ ശുശ്രൂഷ കൈക്കൊള്ളപ്പെടുവാനായി എന്നോടുകൂടെ നിങ്ങളും പ്രാർത്ഥിപ്പീ. നിത്യമായിരിക്കുന്ന നിരപ്പും സമാധാനവും സത്യസ്നേഹവും എല്ലായ്പ്പോഴും നീ നൽകണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ ഏകപുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു ആയതിപ്പോഴും എല്ലായ്പ്പോഴും തന്നെ. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. തമ്പുരാന്റെ സ്നേഹവും സമാധാനവും സർവദാ നിവസിക്കുമാറാകണമേ. മശിയാ തമ്പുരാന്റെ സ്നേഹവും സമാധാനവും സർവദാ ഞങ്ങളുടെ ഇടയിൽ വസിക്കുമാറാകണമേ. സഹോദരരെ, ലഭിച്ചിരിക്കുന്ന ഈ വിശുദ്ധ സമാധാനത്തിന് ശേഷം കരുണയുള്ള കർത്താവിന്റെ മുമ്പാകെ നമ്മുടെ തലകളെ നാം വണക്കണം. കൃപയുള്ള ഞങ്ങളുടെ കർത്താവും ദൈവമേ, തിരുസന്നിധിയിൽ ഞങ്ങളുടെ തലകളെ നിങ്ങൾ വണക്കുന്നു. ആമേൻ. നിനക്ക് ഞങ്ങൾ അർപ്പിക്കുന്ന ഈ സ്തോത്രയാഗം പാപവികാരത്തോടുള്ള അകൽച്ചയ്ക്കും നീതിയിൻ ക്രിയകളോടുള്ള വേഴ്ചയ്ക്ക് മുഖാന്തരമായി ഞങ്ങൾക്ക് ഭവിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ ഏകപുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു ആയതിപ്പോഴും എല്ലായ്പ്പോഴും തന്നെ. സഹോദരരെ, നാം എല്ലാവരും ഭംഗിയോടും ഭയത്തോടും വണക്കത്തോടും വെടിപ്പോടും വിശുദ്ധിയോടും സ്നേഹത്തോടും അറിവിൽ സത്യവിശ്വാസത്തോടും ദൈവഭക്തിയോടും കൂടെ നിന്ന് നമ്മുടെ മുൻപാകെ വയ്ക്കപ്പെട്ടിരിക്കുന്ന ഈ വിശുദ്ധ കുർബാനയിൽ സൂക്ഷിക്കണം. സകലത്തിനും ഉടയവനായ പിതാവായ ദൈവത്തിന് കൃപയും സമാധാനവും സ്തോത്രവുമാവുന്ന ബലി നിരപ്പിലും സമാധാനത്തിലും അണയ്ക്കപ്പെടുന്നു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകപുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ അനുഗ്രഹവും സഹവാസവും എനിക്ക് പ്രിയമുള്ളവരെ നിങ്ങളെല്ലാവരോടും കൂടെ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. നിന്റെ ആത്മാവോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന്റെ വലത്തു
ഭാഗത്തും അശുഗാതമരാൻ എഴുന്നള്ളിയിരിക്കുന്നിടമായ ഉയരത്തിലെ സമയത്ത് നമ്മുടെ എല്ലാവരുടെയും ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും ആയിരിക്കണം. ദൈവമായിരിക്കുന്ന പിതാവിനെയും പുത്രനെയും പരിശുദ്ധരൂഹായും ഹൃദയം കൊണ്ടും ബോധം കൊണ്ടും നാവ് കൊണ്ടും സ്തോത്രം ചെയ്യുവാനും വന്ദിപ്പാനും സ്തുതിപ്പാനും കാണപ്പെടാതല്ലാത്ത കൂട്ടങ്ങളോടും എണ്ണപ്പെടാതല്ലാത്ത നിരകളോടും വിശ്വാസമുള്ള നിരജനമൊക്കെയും ആത്മീകമേ യോജിച്ചുകൊണ്ട് ശ്രാഭേന്മാരെ പുൽമുൻമടങ്ങായി നിന്നെ സ്തുതിച്ച് ഉച്ചത്തിൽ ആർത്തു ചൊല്ലുന്നു. ആകാശം ഭൂമി നടമാത്രം നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവതമ്പുരാൻ പരിശുദ്ധൻ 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 ഉന്നതങ്ങളിൽ സ്തുതി. കർത്താവിന്റെ തിരുനാമത്തിൽ വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെടാനാകുന്നു. ഉന്നതങ്ങളിൽ സ്തുതി. ശാഗ്രമായ പീഡാനുഭവത്തിന് താൻ ഒരുങ്ങിയപ്പോൾ തന്റെ വിശുദ്ധ കൈകളിൽ അപ്പം എടുത്തു. കർത്താവേ നീ വാഴ്ത്തേണമേ. സ്തോത്രം ചെയ്ത വാഴ്ത്തി ശുദ്ധീകരിച്ച് മുറിച്ച് തന്റെ വിശുദ്ധ സ്നേഹന്മാർക്ക് കൊടുത്തു വാങ്ങി ഭക്ഷിപ്പീൻ. നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എന്റെ ശരീരം ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്വീരുന്ന അരുളി ചെയ്തു. പ്രകാരം തന്നെ മുന്തിരി രസത്തിൽ നിന്നും കലർത്തിയതായ കാസായും അവനെടുത്തു. സ്തോത്രം ചെയ്ത് വാഴ്ത്തി ശുദ്ധീകരിച്ച് തന്റെ വിശുദ്ധ സ്നേഹന്മാർക്ക് കൊടുത്ത് എല്ലാവരും ഇതിൽ നിന്ന് കുടിപ്പീൻ. ഇതനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചെറിയപ്പെടുന്ന പുതിയ നിയമത്തിലുള്ള എന്റെ രക്തം എന്നരളി ചെയ്തു. ഇങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും ഈ പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവരോളം അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. കർത്താവേ നിന്റെ മരണത്തെ ഞങ്ങൾ ഓർക്കുന്നു. നിന്റെ ഉപദേശങ്ങൾ കൊണ്ടാടുന്നു. നിരണാത്തവരായി ഞങ്ങൾ നോക്കി പാർക്കുകയും ചെയ്യുന്നു. നിന്റെ അനുഗ്രഹങ്ങളുമേലുണ്ടായിരിക്കണമേ. എല്ലാവനും അവനവന്റെ പ്രവൃത്തികൾ പോലെ നീ പ്രതിഫലം കൊടുക്കുന്ന രണ്ടാമത്തെ എഴുന്നള്ളത്തിന്റെ ഭയങ്കര അടയാളങ്ങളോടുകൂടെ വിസ്മയനീയ അത്ഭുതകരവുമായ രക്ഷണ വ്യാപാരവും നിനക്ക് മറിഞ്ഞിരിക്കുന്നവയല്ല. ഇത് ഹേതുവായി നിന്റെ സഭയും നിന്റെ ഇടവകയും നിന്നോട് നീ മുഖാന്തരം നിന്റെ പിതാവിനോടും പ്രാർത്ഥിച്ചു പറയുന്നു. ദൈവമായർത്താവേ ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും ചെയ്യുന്നു. നല്ലവനെ നിങ്ങളോട് കർണ ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഉത്തരമല്ലി ചെയ്യണമേ. കർത്താവേ ഞങ്ങളുടെ ഉത്തരമല്ലി ചെയ്യണമേ. കർത്താവേ ഞങ്ങളുടെ ഉത്തരമല്ലി ചെയ്ത ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ. ഈ അപ്പം നമ്മുടെ കർത്താവ് യേശു മിശിഹ അടുത്തൊരു ശരീരമായിരിക്കാൻ പരിശുദ്ധ റൂഹ അതിനെ ശുദ്ധീകരിക്കുമാറാകട്ടെ. കാസായിലുള്ള വീഞ്ഞ് നമ്മുടെ കർത്താവ് യേശു മിശിഹ അടുത്തൊരു രക്തമായിരിക്കാൻ പരിശുദ്ധ റൂഹ അതിനെ ശുദ്ധീകരിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവേ ഇവയിൽ സംബന്ധിക്കുന്ന
ഞങ്ങളെ നിന്നോടുകൂടെ ആനന്ദിക്കുന്നവരാക്കി തീർക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകപുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. ആയതിപ്പോഴും എല്ലായ്പ്പോഴും തന്നെ. ഇന്ന് ഞങ്ങളെ ഭരിക്കുന്ന ഞങ്ങളുടെ പിതാവായ തേടിയോഷോസ് മാർത്തോമാമത്രാപോലിത്തയും ഞങ്ങളുമായി സംസ്കൃതത്തിലുള്ള തെന്നിന്ത്യ ഉത്തരേന്ത്യ സഭയുടെ മോഡറേറ്റർമാരെയും ഞങ്ങളുടെ പിതാക്കന്മാരായ യോഹക്കീം മാർ കുരിലോസ് ജോസഫ് മാർ ബർണബാസ് എന്നീ സബ്രഹൻ മത്രാപോലിത്തമാരെയും തോമസ് മാർ തിമത്തിയോസ് ഐസക് മാർ പീലക്സിനോസ് എബ്രഹാം മാർ പൗലോസ് മാത്യൂസ് മാർ മക്കാരിയോസ് ഗീഗോറിയോസ് മാർ സ്റ്റെഫാനോസ് തോമർ തോമസ് മാർ തീത്തോസ് എന്നീ എപ്പിസ്കോപ്പമാരെയും കശീശന്മാർ ശമ്മാശന്മാർ മുതലായ പട്ടത്തിനടുത്ത് എല്ലാവരെയും കരുണയോടുകൂടി നീ ഓർക്കണമേ. നിന്റെ വിശുദ്ധ റുഹായുടെ ദാനങ്ങൾ അവർ കൊടുത്ത് അവരെ നിന്റെ തോട്ടത്തിൽ മടികൂടാതെ വേല ചെയ്യുന്നവരാക്കി തീർക്കണമേ. രാജതന്ത്രജ്ഞന്മാർക്കും നിയമസഭാംഗങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകമായി ഭാരത റിപ്പബ്ലിക്കിൻ്റെ അധ്യക്ഷനും മന്ത്രിമാർക്കും പാർലമെൻ്റ് അംഗങ്ങൾക്കും വേണ്ടിയും ഞങ്ങൾ അപേക്ഷിക്കുന്നു. ജ്ഞാനവും അറിവും നന്മ ചെയ്തതിനുള്ള വിശാല മനസ്സും സഹകരണ ബുദ്ധിയും ദൈവാശ്രയം അവർക്ക് കൊടുത്ത് നിന്റെ നോട്ടത്തിൻ കീഴെ അവരെ നടത്തേണമേ. കർത്താവേ, ഭൂമിയിലുള്ള സകല വംശങ്ങളിൽ നിന്നും ഭാഗ്യത്തിനോ യോഗ്യതയുള്ളവളും തമ്പുരാനെ പ്രസവിച്ചുള്ളമായ വിശുദ്ധ കന്യ മറിയാമിനെയും വിശുദ്ധന്മാരായ നിയന്മാരെയും സ്ത്രീയന്മാരെയും അറിയിപ്പുകാരെയും ഏവങ്കുലസന്മാരെയും സഹോദരന്മാരെയും സകല വിശുദ്ധന്മാരെയും ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, അവിടെ വിളിയിൽ നടപ്പാ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. കർത്താവേ, സത്യവിശ്വാസത്തിൽ മരിച്ച് വിശ്രമിക്കുന്ന വിശ്വാസികളായ സകല മരിച്ചവരെയും അവസാന നാളിൽ നീ ഉറപ്പിച്ച് അനുകൂലമാക്കുമ്പോൾ അവരോടുകൂടെ യോഗ്യരാക്കി ഞങ്ങളെയും സ്വർഗരാജ്യത്തിൽ ചേർത്തു കൊള്ളണമേ. ദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശു മശിഹായുടെ അനുഗ്രഹങ്ങൾ എനിക്ക് വാത്സല്യമുള്ളവരെ നിങ്ങളെല്ലാവരോടും കൂടെ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. നിന്റെ ആത്മാവോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി അല്പസമയം കൂടെ എടുക്കാം. വിശുദ്ധ കുർബാന മധ്യേ ലോകത്തിൻ്റെ സൗഖ്യത്തിനായി സമാധാനത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാം. രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രായത്തിൻ്റെയും ക്ഷീണത്തിൻ്റെയും ആയിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ക്യാൻസർ, ഇതിലൂടെയൊക്കെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ടല്ലോ, നമ്മുടെ ഇടവകയിൽ തന്നെ ഉണ്ടല്ലോ, അവരുടെ പേരെടുത്ത് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. പാണ്ഡിശ്ശേരിലെ പ്രിയപ്പെട്ട അച്ചാമ സണ്ണിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിൻ്റെ മകൾ ഡയാലിസിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. നിൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, സൗഖ്യത്തിനായി പ്രാർത്ഥിക്കാം. താമരശ്ശേരിയിലെ പ്രിയപ്പെട്ട ജോർജാന് വേണ്ടി പ്രാർത്ഥിക്കാം. നിൻ്റെ മകനും എല്ലാ ആഴ്ചയിലും കീമോതെറാപ്പിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു, സൗഖ്യത്തിനായി പ്രാർത്ഥിക്കാം. അതുപോലെ ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ വലയുന്ന എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാം. ഒഴികയിലെ പ്രിയപ്പെട്ട ജോർജാന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇങ്ങനെ നമ്മുടെ അറിവിലും പരിചയത്തിലും പെട്ട എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കാം.
നമ്മളെ തന്നെ ദൈവാലയങ്ങൾ സമർപ്പിക്കാം. നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങളും ഭാരങ്ങളും വേദനകളും പ്രയാസങ്ങളും ഒക്കെ സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കാം. ഇവിടെ കടന്നു വന്നവർ, അതുപോലെ ഭവനങ്ങളിലിരുന്ന് ആരാധിക്കുന്നവർ, അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ മറ്റാർക്കും അറിയില്ല എങ്കിലും ദൈവം തമ്പുരാൻ അറിയുന്നു. നീ യാചിക്കും മുൻപേ നിൻ്റെ ആവശ്യങ്ങളെ അറിയുന്ന ദൈവം, നിൻ്റെ ഭാരങ്ങളെ അറിയുന്ന, നിൻ്റെ കണ്ണുനീരിനെ കാണുന്ന ദൈവം, ആ ദൈവം ഇവിടെയും തൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മോടൊപ്പമുണ്ട്. അവൻ്റെ സന്നിധിയിലേക്കെല്ലാം പകർന്നു വയ്ക്കാം. നിൻ്റെ ഭാരം എൻ്റെ മേൽ വെച്ചുകൊള്ളുക, അവിടെ മാത്രമാണ് ആശ്വാസം. എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കാം, ജീവിത പങ്കാളികളെ സമർപ്പിക്കാം, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ അയൽക്കാർ, നമ്മുടെ ഈ സമൂഹം, നമ്മുടെ ഇടവക സഭ, പ്രത്യേകിച്ച് നാം അധിവസിക്കുന്ന ഈ പ്രദേശം, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ രാഷ്ട്രം, ലോകം മുഴുവനും, ലോകത്തിൽ മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കും. കൊച്ചു പൈതങ്ങളെയൊക്കെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളൊക്കെ അഡ്മിഷന് വേണ്ടി ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് SSLC പ്ലസ് ടു കഴിഞ്ഞ കുഞ്ഞുങ്ങൾ, അവർക്ക് കൊടുത്ത് നല്ല വിജയത്തിനായി സ്തോത്രം ചെയ്യാം. അവർക്കൊക്കെ നല്ല അഡ്മിഷൻ ലഭിക്കാനായിട്ട് പ്രാർത്ഥിക്കാം. പ്രൊഫഷണൽ കോഴ്സുകളിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, പഠനം കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങൾ, ജോലിയില്ലാതെ വിഷമിക്കുന്ന യുവതി യുവാക്കന്മാർ, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിച്ചതക്കതായ തുണ ലഭിക്കാൻ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങൾ, അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരെ, അവർക്ക് ഗർഭസ്ഥരായ പ്രിയപ്പെട്ട മക്കൾ, അവർ പ്രാർത്ഥനയ്ക്കായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മളെല്ലാം ദൈവകാര്യങ്ങൾ സമർപ്പിക്കാം. നമ്മുടെ ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം ദൈവത്തോട് പറയാം. ഇന്ന് മിഷൻ സൺഡേയാണ്. ദൈവമേ, ദൗത്യം ഏറ്റെടുക്കുന്നത് ഞാൻ ദൈവം ആഗ്രഹിക്കുന്ന പോലെ ആയിത്തീരുമ്പോഴാണല്ലോ. എൻ്റെ സഹന വഴിയിൽ നീ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. പ്രവാസി സമൂഹത്തെ മൊത്തമായി ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അവരേറ്റെടുത്തിരിക്കുന്ന സഹനങ്ങൾ കർത്താവെ, അത് അവരുടെ കുടുംബത്തിന് മാത്രമല്ല ദൈവരാജ്യത്തിൻ്റെ മൊത്തം അനുഗ്രഹമായി തരണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാം ദൈവകാര്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇന്ന് വൈകിട്ട് 8 മണിക്ക് നടക്കുന്ന പ്രവാസി സംഗമത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അവയെ നിക്കോറിലാസ് തിരുമേനിക്ക് വേണ്ടിയും ബർന്നബാസ് തിരുമേനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. അവർ സഫ്രകൻ മെത്രാപ്പോലിത്തമാരായി നിയോഗിതരായിരിക്കുമ്പോൾ ദൈവമേ സഭയ്ക്ക്, സമൂഹത്തിന് സംഗതമായ ശുശ്രൂഷ ചെയ്യുവാൻ സഹായിക്കുന്നു പ്രാർത്ഥിക്കാം. ദൈവകാര്യങ്ങൾ നമ്മളെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാക്കണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾ തരണമേ, ഞങ്ങളുടെ കടങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും ദോഷം നിങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാതെ ഞങ്ങളെ ദുഷ്ടനെ രക്ഷിച്ചു കൊള്ളണമേ, എന്തുകൊണ്ടെന്നാൽ രാജ്യം ശക്തി മാത്രവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. മഹത്വമുള്ളതും സൃഷ്ടിയല്ലാത്തതും സ്വയംഭൂവായതും ആദ്യന്തമില്ലാത്തതും അന്യമായിരിക്കുന്നതും തത്വത്തിൽ ഏകത്വമുള്ളതുമായ തൃത്വത്തിൻ്റെ കൃപയും വാഴ്വുകളും എനിക്ക് പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരോടും കൂടെ നേക്കും ഉണ്ടായിരിക്കട്ടെ, ആത്മാവോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധിയെ മാത്രമുള്ളൃത്വമേ ഞങ്ങളോട് കർമ്മം ചെയ്യണമേ. കർത്താവേ, ദയതോ നിങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ. വിശുദ്ധതകൾ വിശുദ്ധിയും വെടിപ്പുമുള്ളവർക്ക് മാത്രം നൽകപ്പെടുന്നു. ഏകദാ പരിശുദ്ധനാകുന്നു, ഏകപുത്രൻ പരിശുദ്ധനാകുന്നു, ഏകഗൃഹായും പരിശുദ്ധനാകുന്നു. ആമേൻ. ബാരക്കുമോ
വിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ലോകത്തെ നിർമ്മിച്ച പരിശുദ്ധനായ ഏകപിതാവ് നമ്മോട് കൂടെ. തിരുമേനിയുടെ വിലയേറിയ പീഡാനുഭവങ്ങളാൽ അതിനെ വീണ്ടെടുത്ത പരിശുദ്ധനായ ഏകപുത്രൻ നമ്മോട് കൂടെ. ഉണ്ടാകുന്നതുമായ സകലത്തെയും പൂർണ്ണമാക്കുന്നവനും നിവൃത്തി വരുത്തുന്നവനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏകരൂഹായ നമ്മോട് കൂടെ. കർത്താവിൻ്റെ തിരുനാമം ആദ്യം മുതലെന്ന നേക്കും വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ. ആമീൻ. ദൈവസുത നാമായിടുവാ ജീവികളായി നടന്നപ്പോൾ ഉപദേശിച്ചിട്ടു ഓർത്തവരെ പിന്തുടരേണം ദൈവാ സുതരവരെ മോക്ഷേ അയോഗുരമാക്കും നാഥ അനുഗ്രഹിച്ചങ്ങള് തുടങ്ങേണമേ. കുറിയലായിസോ സഹോദരി സഹോദരന്മാരും വാത്സല്യമുള്ളവരുമേ എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. പിതാവ് മക്കളോട് കരുണ ചെയ്യുന്ന പ്രകാരം കർത്താവ് തന്നെ ഭയപ്പെടുന്ന എല്ലാവരോടും കരുണ കാണിക്കുന്നു. മനുഷ്യ ദിവസങ്ങൾ പുല്ലുപോലെ ആകുന്നു, വയലിലെ പുഷ്പം പോലെ അവർ മുളയ്ക്കുന്നു. ബാരക്കുമോ പിന്നും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമെന്നേക്കും തന്നെ ആമീൻ. നിൻ ശരണത്തിൽ മൃദരാം നിൻ അടിയാരേ നിൻ ജീവസ്വരം പർവതീസായിലെ കുണർത്തും ഞങ്ങളെ രക്ഷിക്കായിട്ട് വന്നവനും ഞങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പിനും ഞങ്ങളുടെ വർഗത്തിന്റെ എന്നേക്കുമുള്ള പുതുക്കത്തിനുമായി വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്ര പാപപരിഹാരം ചെയ്തിരിക്കുന്നതായ നിന്റെ യാഗത്താൽ നിന്റെ അടിയാർക്ക് പാപമോചനമുണ്ടാകുമാറാകണമേ. ആമീൻ. കർത്താവേ, കാണപ്പെടാതല്ലാത്ത നിന്റെ വലത്ത് കരം നീട്ടി കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ വിമോചനത്തിനും ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമേ എന്നേക്കുന്നതിന്റെ സല്ലമുഖ പ്രസാദത്തിനുമായി
ഗാഗൽതായിൽ വെച്ച് മുറിക്കപ്പെട്ടതും ചിന്തപ്പെട്ടതുമായ വിലമതിക്കാവതല്ലാത്ത തിരുശ്രീ രക്തങ്ങളെ കൈക്കൊള്ളുന്ന ഈ നിന്റെ ആരാധനക്കാരുടെ കൂട്ടത്തെ നീ വാഴ്ത്തേണമേ. മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശു മശിഹായുടെ അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധതകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇവയെ കൊടുക്കുന്നവരുടെ മേലും ഇവയെ കൈക്കൊള്ളുന്നവരുടെ മേലും ഇവയിൽ പ്രയത്നിച്ചവരും അനുഭവിച്ചവരും അനുഭവിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കും. ദൈവത്തിൻ്റെ ആർദ്രകരണങ്ങൾ ഞങ്ങളുടെ മേലും അവരുടെ മേലും എന്നേക്കും രണ്ട് ലോകങ്ങളിലും ഉണ്ടായിരിക്കും. ഞങ്ങളുടെ കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ദൈവമേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ പുത്രമല്ല ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ നിന്നെ സ്തുതി. ഞങ്ങളുടെ കർത്താവേ നിന്നെ സ്തുതി. എന്നേക്കും ഞങ്ങളുടെ ശരണമേ നിന്നെ സ്തുതി. ഹല്ലേലൂയ. കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ വിമോചനത്തിനും നിത്യജീവനുമായി ഗാഗൽഥായിൽ വെച്ച് മുറിക്കപ്പെട്ടതും ചിന്തപ്പെട്ടതുമായ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും സൗഖ്യത്തിനായി നമുക്ക് നൽകപ്പെടുന്നു. ദൈവമായ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു എന്നുള്ള ഓർമ്മയ്ക്കായി സ്തോത്രത്തോടെ ഇവേ കൈക്കൊള്ളേ. Oh,
ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ.
ശുശ്രൂഷ ഒക്കെ വളരെ ഭംഗിയായിട്ട് പോകുന്നത് എല്ലാവരും ഗായക സംഘത്തെക്കുറിച്ച് വളരെ കാര്യമായിട്ട് എപ്പോഴും പറയുന്നത് അതുകൊണ്ടാണ്. കഴിഞ്ഞ ആഴ്ച അഭിനന്ദ തിരുമേനി എന്നോട് പല പ്രാവശ്യം പറഞ്ഞ് നിങ്ങളുടെ ഗായക സംഘം വളരെ തിരുമേനിക്ക് ശുശ്രൂഷ എടുക്കാനായിട്ട് വളരെയധികം സഹായകരമായി തീർന്നത്. ഗായക സംഘത്തോടും ഓൺലൈൻ ശുശ്രൂഷയ്ക്ക് നേർ നൽകുന്ന നിൻ്റെ മക്കളോടും എല്ലാവരോടും നന്ദി പറയുന്നു. പുതിയ ഒരു കുടുംബത്തെ നവദമ്പതികളെ പരിചയപ്പെടുത്തട്ടെ. വാലിപ്പറമ്പിൽ ഫേബ എൽസബത്ത് ചാക്കോ, ജിബിൻ ജോൺ വർഗീസ്, അവരൊന്ന് മുൻപോട്ട് വരണേ. ഫേബ, ജിബിൻ, നിങ്ങൾ ഇങ്ങോട്ടൊന്ന് പറഞ്ഞ മുൻപോട്ട് വരിക.
നിങ്ങൾ അങ്ങോട്ടും തിരിഞ്ഞു നിൽക്കണേ, ഇവർക്കൊന്ന് എല്ലാവർക്കും കാണാൻ. ഓക്കെ, ഈ പ്രിയപ്പെട്ട മക്കൾ അവരെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു. അതിനുശേഷം നമുക്കറിയാം ലോക്ക്ഡൗൺ ഒക്കെ ആയിരുന്നു ആൾക്ക്. എന്നാൽ ഇന്ന് അവർ നമ്മളോടുകൂടെ ഇന്ന് ആരാധനയിൽ സംബന്ധിക്കുന്നു. പ്രിയപ്പെട്ട ഫേബായെയും ജിതിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബജീവിതം ഏറ്റവും ധന്യവും ശ്രേഷ്ഠവും ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് ഏറ്റവും അനുഗ്രഹവുമായി തീരട്ടെ. നിങ്ങൾക്ക് ദൈവം ആയുസ്സും ആരോഗ്യം നൽകട്ടെ. ഓതറ സെൻറ്റ് പോൾസ് മാർത്തോമ ഇടവയുടെ പേരിലുള്ള അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും എല്ലാവിധമായ ആശംസകളും നിങ്ങളുടെ കുടുംബജീവിതത്തിന് നേരുന്നു. ദൈവം സഹായിക്കട്ടെ. ആകട്ടെ, ഇന്ന് വൈകിട്ട് നടക്കുന്ന 9 മണിക്ക് നടക്കുന്ന പ്രവാസി സംഗമത്തിൽ നമ്മുടെ എല്ലാ കുടുംബങ്ങളും ജോയിൻ ചെയ്യണം, എല്ലാ കുടുംബങ്ങളും ജോയിൻ ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. അത് നമ്മൾ പ്രവാസി സമൂഹത്തോട് കാണിക്കുന്ന ഒരു വലിയ ആദരവാണ്. അവരുടെ ശുശ്രൂഷയെ നമ്മൾ ഏറ്റവും വിലയുള്ളതായി കാണുന്നതാണ്. അതും ഓർപ്പിക്കുന്നു. നമ്മുടെ സെക്രട്ടറി പറഞ്ഞതുപോലെ ഞാൻ സഭാ കൗൺസിലിലേക്ക് നിൽക്കുന്നുണ്ട്, മാർത്തോമാ സഭാ കൗൺസിലിലേക്ക്. അതോടൊപ്പം തന്നെ കോശി മത്തായി സാറ് സഭാ ട്രസ്റ്റിയായിട്ട്, അൽമായ ട്രസ്റ്റിയായിട്ട് നിൽക്കുന്നു. നിങ്ങൾ പ്രത്യേക ഓർത്ത് പ്രാർത്ഥിക്കണം. ഈ നിങ്ങളുടെ ബന്ധുക്കളെ ചാർച്ചക്കാരൊക്കെ നമ്മുടെ ഈ ഭദ്രാസനത്തിലും മറ്റിടവുകളിലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരെയും വിളിച്ച് പറയണം. അവരുടെയൊക്കെ അതിന് സഹായിക്കാനായിട്ട്, സഹകരിക്കാനായിട്ട്. ആമീൻ.